ദൈവനാമത്തിന് മഹത്വമേ. ഇവിടെ വരാനും എല്ലാവരെയും കാണാനും ദൈവം തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. May the name of the Lord be glorified. I thank the Lord that for giving me an opportunity to come here and to see you all and share His word. Apostle Paravarthi 8th adhyayam. Let's turn to the Acts of Apostles chapter 8. Adinte 33-amathe vachanam. Verse 33. 33-amathe vachanam adingineyanu avante thaalchiyil avane nyayam kittada poi avante talamuraye aar vivarikkum. In humiliation his judgment was taken away. Who will relate his generation? Avante talamuraye aar vivarikkum. Who will relate his generation? Namukariyan kartavaya yesu christuvine kurichulla oru pravachana vakyamanu ivide edutha utharichirikkunnu. This verse which is mentioned in Acts of Apostles is a prophecy about Lord Jesus Christ. Yeshayavinte pustakam 53-am adhyayathil ninnulla oru bhagamanu ivide edutha utharichirikkunnu. It is a part from book of Isaiah chapter 53. Namukku ee pachathalam ariyam avade Ethiopia rajyathe thanakarya mandriyaya Shannan rathathil povumbol than vaayikkunna oru bhagam. We know the background of this. This is a portion which is read by the Ethiopian eunuch when he was traveling on his cart. Philippos node kartavinte doodam parannu nee aa rathathode chernu nadakkan parannu. The spirit of the Lord said to Philip, go up and join this chariot. Angane chernu nadannappo avade Jerusalemil vannu Yehuda madaraya prakaramulla aaradhana kaniye madangi pogumbol oru pakshe Isaiahvinte pusthakathinte oru churul vaangi kondu poya aa Shannan adirunnu alpam urakka vaayikkuka. This Ethiopian eunuch, he would have gone to Jerusalem and after doing the rituals he would have bought a scroll from the temple and his reading is on the way. Avada vaayikkumbo kartavine kurichulla ee pravachanam nammal Isaiah 53 ledu aa paagam eduthu nokkal krithyamayittu ee nilayilalla. When we take the book of Isaiah in chapter 53, it is not exactly mentioned like this. Pratheecham nammal ippol vaayicha aa paagam avante thaalchiyil avane nyayam kittada poi avante talamuraye aar vivarikkum. Especially those two verses which you read now, in humiliation his judgment was taken away. Who will relate his generation? അവിടെ ആ ഭാഗം ഇവിടെ പരാവർത്തനം ചെയ്ത് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ആശയം. അതുതന്നെയാണ് അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി അവൻ്റെ തലമുറയെ ആർക്കാണ് വിവരിക്കാൻ കഴിയുന്നത്. ഇറ്റ് ഈസ് ജസ്റ്റ് റിപ്പീറ്റഡ് ഓവർ ഹിയർ ആൻഡ് ദ മോറൽ ഈസ് ദ സെയിം ദാറ്റ് ഇൻ ഹിസ് ഹ്യൂമിലിയേഷൻ ഹിസ് ജഡ്ജ്മെൻറ്റ് വാസ് ടേക്കൺ അവേ. ഹു വിൽ റിലേറ്റ് ഹിസ് ജനറേഷൻ? പ്രിയപ്പെട്ടവരെ, അവനൊരു തലമുറയുണ്ട്. ബിലവഡ്, ഹി ഹാസ് എ ജനറേഷൻ. അവൻ്റെ തലമുറ ആരാ? Who is his generation? നമുക്ക് നെഞ്ചത്ത് കൈവെച്ച് പറയാൻ ഒക്കുമ്പോൾ നമ്മളാണ് അവൻ്റെ തലമുറ ഈ കാലഘട്ടത്തിൽ എന്ന് പറയാൻ ഒക്കും. Can we keep our hands on our heart and say that we are his generation? അത് എങ്ങനെ പറയാൻ കഴിയണം? We should be able to say that. നമ്മൾ എപ്പോഴും അങ്ങനെ പറയാൻ കഴിയുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നത് നമ്മൾ അങ്ങനെ പൂർണ്ണരൊന്നും ആയിട്ടില്ലല്ലോ. കർത്താവിൻ്റെ തലമുറയാണ് നമ്മളെന്ന് ഇങ്ങനെ അങ്ങനെ അവകാശപ്പെടാൻ ഒക്കുന്നത് അത് അഹങ്കാരമായി പോകുമോ എന്നൊക്കെയുള്ള ചിന്തകളാണ്. Many times we are not able to say that because we say that we are not perfect. If we say that like that, we may be, you know, very boasting about ourselves. എന്നാൽ നമുക്ക് ഈ കാര്യത്തിനായിട്ട് ഒരു ആഗ്രഹവും വാഞ്ചയും ഉണ്ടെങ്കിൽ, ഉള്ളിലൊരു നിലവിളി ഉണ്ടെങ്കിൽ, നമുക്ക് തീർച്ചയായിട്ടും പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും, അതെ, ഞങ്ങളാണ് അവൻ്റെ തലമുറ. If we have a thirst and cry in our heart to come to this state, then definitely we can say with boldness that we are his generation. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവൻ്റെ തലമുറയാണെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളിലാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ വിവിധ ജീവിത രംഗങ്ങളോടുള്ള ബന്ധത്തിൽ ചിന്തിക്കാനായിട്ട് പോകുന്നത്. സോ ഇഫ് വി നീഡ് ടു സേ ബോൾഡ്ലി ദറ്റ് വി ആർ ഹിസ് ജനറേഷൻ, ദെൻ വി നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ഇൻ വിച്ച് ഓൾ ഏരിയാസ് ഓഫ് ലൈഫ് വി ഷുഡ് ബി കെയർഫുൾ ഇൻ വി വിൽ ബി ഡിസ്കസിംഗ് ഓൺ ഓൾ ദോസ് തിങ്സ്. ഇവിടെ പ്രവാചകൻ ചോദിക്കുന്നു, ആർക്ക് അവൻ്റെ തലമുറയെ വിവരിക്കാനായിട്ട് കഴിയും, അത് വിശദീകരിക്കാനായിട്ട് ആർക്ക് കഴിയും? Here the prophet asks that who can relate to his generation or who can explain about his generation? നമുക്ക് പറയാൻ കഴിയണം, നമുക്ക് കഴിയും. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ നിലപാട് കൊണ്ട്, നമ്മുടെ വിശ്വാസം കൊണ്ട് നമുക്ക് കഴിയും, ഞങ്ങൾ അവൻ്റെ തലമുറയാണ് എന്ന് പറയാൻ കഴിയും. We should be able to say that yes, we are his generation according to the life which we live and according to the stand which we take in our life. We should be able to say that definitely we are his generation. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സഭാ ജീവിതത്തിൽ,
അവൻ്റെ തലമുറയായിട്ട് നിൽക്കുന്നതിൻ്റെ സന്തോഷവും അതിൻ്റെ അഭിമാനവും ഉള്ളവരായിട്ട് നമുക്ക് ഈ തലമുറയിൽ നിൽക്കാൻ കഴിയണം. We should be able to stand with that joy and pride, telling that we are this generation in our personal life, in our family life, and in our church life. ഇവിടെ ഇത് പൗലോസ് താൻ ഒരിക്കൽ ഒരു സാക്ഷ്യം പറയുമ്പോൾ താൻ ഈ കാര്യം പറയുന്നുണ്ട്. Paul says about this in his testimony. അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം പൗലോസ് പറയുന്നു, നീ കാണുകയും കേൾക്കുകയും ചെയ്തതിന് സകല മനുഷ്യർക്കും നീ അവൻ്റെ സാക്ഷിയായിത്തീരും. Acts of Apostles chapter 22 verse 15 says, For you will be a witness for him to all men of what you have seen and heard. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറയിൽ നമുക്ക് അവൻ്റെ ആ തലമുറയായിട്ട് ഒരു സാക്ഷിയായിട്ട് നിൽക്കണമെങ്കിൽ നാം ഒന്നാമത് ചിലത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. If we need to be his generation in our time, then we need to see, hear and say something. നമ്മൾ കർത്താവിനെ എന്തായിട്ടാണ് അറിഞ്ഞിരിക്കുന്നത്? How do we know Lord Jesus? ഈ ചോദ്യം എന്താ അർത്ഥം എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. Maybe you think, what is the meaning of this question? ഇന്ന് എല്ലാവരും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ എല്ലാവരും അവകാശപ്പെടുന്നത് അവരെ ക്രിസ്തുവിനെ അനുഗമിക്കുകയാണ്, ക്രിസ്തുവിനെ ആരാധിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ തലമുറയാണ് എന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. All the Christians living in this time, they say that they follow Christ, they worship Christ, and they are following his footsteps. എന്നാൽ അവനിൽ നിന്ന് അവരെന്താണ് കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ളത് എന്നതിന് മാത്രമേ അവർക്ക് സാക്ഷിയാകാനായിട്ട് കഴിയുള്ളൂ. But they can only be a witness from what they have seen in him or heard from him. ഇന്ന് പലർക്കും കർത്താവിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് തങ്ങളുടെ പല ആവശ്യങ്ങൾ സാധിച്ചു തരുന്ന ഒരാളായിട്ടാണ് കർത്താവിനെ അറിയുന്നത്. Many people see Jesus Christ as a person who fulfills all their wishes in their life. തീർച്ചയായിട്ടും കർത്താവ് പ്രാർത്ഥനകൾക്കും നമ്മുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് കൂട്ടാളിയായിരിക്കുകയും ചെയ്യും. Definitely the Lord will hear our prayers and he will do according to our need. എന്നാൽ ചിലരെ നമ്മൾ അടുത്ത് കേൾക്കുമ്പോൾ അവർ ആകപ്പാടെ അവനിൽ നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് തങ്ങളുടെ ആവശ്യങ്ങളിൽ അതിന് സഹായിക്കുന്നു. ഇട് കൊടുക്കെ ചോറും കറിയും എന്ന് പറഞ്ഞാൽ കൊടുക്കെ ഉടനെ ചോറും കറിയും എടുക്കുമെന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ അവർ കർത്താവിനെ കണ്ടിട്ടുള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. അല്ലെങ്കിൽ അവർ സാക്ഷിക്കുന്നത് അങ്ങനെ ഒരു കർത്താവിനെയാണ്. When we hear to some Christians, we hear their testimony like they know Jesus as a person who hears to their prayers, that when they pray something, he gives it to them. എന്നാൽ ഇവിടെ നമ്മൾ വായിച്ചെടുത്ത് കർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടാണ് അവൻ്റെ തലമുറയായിരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. The verses which we read, it is said in relation to his death, to which we say that we are his generation. അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി, അവൻ്റെ തലമുറയെ ആർ വിവരിക്കും? In his humility, 8:33, in his humiliation his judgment was taken away, who will relate his generation? കണ്ടോ, അവിടെ കർത്താവിൻ്റെ ക്രൂശീകരണത്തെ കുറിച്ചാണ് പറയുന്നത്. അറുക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമൻ കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ ഇരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായെ തുറക്കാതെ ഇരുന്നു. കർത്താവിൻ്റെ ക്രൂശുമരണത്തെ കുറിച്ച് യെശയ്യാവ് 53 പറയുന്ന ഭാഗം എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവൻ്റെ ഒരു തലമുറയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ദി ബാക്ക്ഗ്രൗണ്ട് ഓഫ് ദീസ് വേഴ്സസ് ഇസ് ഇൻ റിലേഷൻ ടു ഹിസ് ഡെത്ത്. ഇറ്റ് ഈസ് മെൻഷൻഡ് ദാറ്റ് ഹി വാസ് ലെഡ് ആസ് എ ഷീപ് ടു സ്ലോട്ടർ ആൻഡ് ആസ് എ ലാംബ് ബിഫോർ ഇറ്റ്സ് ഷിയറർ ഇസ് സൈലന്റ് so he does not open his mouth. കർത്താവായ യേശുക്രിസ്തു വരുന്നതിന് ഏകദേശം 700-750 വർഷം മുമ്പാണ് യെശയ്യാവ് പ്രവചനാത്മാവിൽ ഈ കാര്യം ഒക്കെ രേഖപ്പെടുത്തുന്നത്. Isaiah wrote this in a spirit of prophecy about 700-750 years before Christ's coming. അവിടെ അവന്റെ താഴ്ചയിൽ അവനെ ന്യായം കിട്ടാതെ പോയി എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? What does it mean when it says that in humiliation his judgment was taken away? അന്നത്തെ കാലഘട്ടത്തിൽ, യേശുവിനെ വിസ്തരിച്ച കാലഘട്ടത്തിൽ യഹൂദന്മാരുടെ ഇടയിൽ ഒരു രീതി ഉണ്ടായിരുന്നു. There was a practice in the midst of Judeans when Jesus was judged. അവിടെ ഒരാളെ കൊലക്കുറ്റത്തിനായിട്ട് അല്ലെങ്കിൽ ഒരു വധശിക്ഷയ്ക്കായിട്ട് വിധിക്കുമ്പോൾ അതിനു മുമ്പ് ഒരു ചോദ്യം ചോദിക്കും. When a person is judged to be crucified, he will be asked a question. ജനത്തോട് ന്യായാധിപൻ ഒരു ചോദ്യം ചോദിക്കും. The person who is judging will ask a question to the people who is gathered over there. അതായത് ഇവനെ വധശിക്ഷയ്ക്ക് വിധിക്കാനായിട്ട് പോകുന്നു, ഇവനെ കുറിച്ച്
എന്തെങ്കിലും ആർക്കെങ്കിലും നല്ല എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ? This person is going to be crucified. Is there anyone in this crowd who has to say some good thing about this person? സദസ്സിലുള്ളവർക്ക് അവനെ ന്യായീകരിച്ചുകൊണ്ട് അവനെ ആ വധശിക്ഷയ്ക്ക് വിടാതെ ഇരിക്കത്തക്കവണ്ണം അവൻ്റെ മറ്റ് ചില നല്ല കാര്യങ്ങൾ പറയാനായിട്ടൊരു അവസരം, അങ്ങനെ ഒരു പൊതുവായ ഒരു അവസരം നൽകുന്ന ഒരു രീതി യഹൂദന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. There was a practice in the midst of Jews where they give the crowd an opportunity to justify and then save this person who is going to be condemned. എന്നാൽ യേശുവിനെ വിസ്തരിച്ചപ്പോൾ നമ്മൾ നോക്കുക, അവിടെ അങ്ങനെ ഒരു സംഗതി നടക്കുന്നതായിട്ട് കാണുന്നില്ല. But when we see that when Jesus was judged, such a thing did not happen. പീലാത്തോസ് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ നേരത്തെ ഹന്നാവും കയ്യപ്പാവും ചോദിക്കുന്നില്ല, ഇവന് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുന്നതിന് തടസ്സമായിട്ട് ആർക്കെങ്കിലും ഇവനെക്കുറിച്ച് എന്തെങ്കിലും നല്ല കാര്യം പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. We did not see Pontius Pilate or Hannas or Caiaphas asking the crowd that is there anyone to justify Jesus. അവന് ന്യായം കിട്ടാതെ. And he was not given justice. ഒരു കൊലപ്പുള്ളിക്ക് പോലും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആളിന് പോലും അന്നത്തെ ആ പരിഷ്കൃത സമൂഹം നൽകിയിരുന്ന ഒരു ന്യായമായിരുന്നു അവൻ അനുകൂലമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടെ കേൾക്കുക എന്നുള്ളത്. It was a general practice which was given even to a criminal who was destined to be hanged to death that the crowd can give an opportunity to justify that person. എന്നാൽ നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ വിശദമായ ആ ഭാഗം വിവരിക്കുന്നിടത്ത് ശ്രദ്ധിച്ചു നോക്കുക, ഒരിടത്ത് പോലും ഇവനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം പറയാനുണ്ടോ എന്ന് പുതു സദസ്സിനോട് ചോദിക്കുന്നത് കാണുന്നില്ല. But we never find even in the Gospel of John in any place that the person is giving an opportunity to the crowd to justify Jesus. അവന്റെ താഴ്ചയിൽ അവനെ ന്യായം കിട്ടാതെ. In his humiliation his judgment was taken away. കണ്ടോ, നോക്ക, 750 വർഷം മുമ്പ് യെശയ്യാവ് കർത്താവിന്റെ ഈ കഷ്ടാനുഭവങ്ങൾ വിവരിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും കൊച്ചുകൊച്ച് വിശദാംശങ്ങൾ പോലും എത്ര ഭംഗിയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. We need to see that even 750 years before Christ coming, when Isaiah wrote these things, how much detail has he written all these things? പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളോട് ചേർത്താണ് അവൻ്റെ തലമുറയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. So what I mean to say is that his generation is seen in relation to his death. അങ്ങനെയാണെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ തലമുറയാണെന്ന് പറയുന്ന പലരും അവൻ്റെ കഷ്ടങ്ങളുടെ കൂട്ടായ്മയോട് ഏകീഭവിക്കാതെ കർത്താവിനെ കേവലം അവരുടെ ആവശ്യങ്ങളിൽ ഉതകുന്ന, അപേക്ഷകൾ കേൾക്കുന്ന ഒരാളായിട്ട് കാണുമ്പോൾ അവർക്ക് ഞങ്ങൾ അവൻ്റെ തലമുറയാണെന്ന് സത്യസന്ധമായിട്ട് അവകാശപ്പെടാൻ കഴിയുമോ? സോ ഇഫ് വി സീ എ പീപ്പിൾ ഹു ആർ ടെല്ലിംഗ് ദാറ്റ് ദേ ആർ ഫോളോയിങ് ദേ ആർ ദ ജനറേഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ആൻഡ് വെൻ ദേ ആർ നോട്ട് വില്ലിംഗ് ടു പാർട്ടേക്ക് ഇൻ ഹിസ് സഫറിങ്സ് ആൻഡ് ആർ ഓൺലി വില്ലിംഗ് ടു റിസീവ് ദ ബ്ലെസ്സിങ്സ് ഫ്രം ഹിം, ക്യാൻ ദേ റിയലി സേ ദാറ്റ് ദേ ആർ ദ ജനറേഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ്? യേശു ക്രിസ്തു ഭൂമിയിലായിരുന്ന കാലഘട്ടത്തിലും യേശുവിൻ്റെ പിന്നാലെ വന്ന വ്യത്യസ്തരായ പുരുഷാരമുണ്ട്. When Jesus Christ was on this earth, there were many types of people which came to him. യേശു രോഗികളെ സൗഖ്യമാക്കി ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഒട്ടേറെ പേർ അവൻ്റെ പിന്നാലെ വന്നു. Maybe many people followed him because they saw that Jesus was curing people and then giving food to the people. എന്നാൽ തൻ്റെ പിന്നാലെ ഒട്ടേറെ പേരൊക്കെ വന്ന ഒരു രംഗത്ത് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം ഒടുവിലത്തെ വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവ് പെട്ടെന്ന് തിരിഞ്ഞ് അവരോട് പറയുന്നു, നിങ്ങൾ തൻ്റെ ക്രൂശനുഭവത്തെക്കുറിച്ച്, എൻ്റെ രക്തം കുടിക്കുകയും എൻ്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്യാൻ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് തൻ്റെ ക്രൂശനുഭവത്തിലേക്ക് കർത്താവ് വിരൽ ചൂണ്ടു. But in one instance we see that Jesus turning to the crowd and saying that if you do not eat my flesh and drink my blood then you do not have any part with me. എന്താ അർത്ഥം? എന്താ നമ്മൾ ചിന്തിച്ചു വന്നതിനോട് ചേർത്ത് നമുക്ക് ഇങ്ങനെ പറയാം, കർത്താവ് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് അവരുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു കർത്താവിനെ അനുഗമിക്കുന്ന പുരുഷാരം തന്നെ കർത്താവിനെ ആഴത്തിൽ അറിയുമ്പോൾ അവൻ്റെ ഈ ഈ പറഞ്ഞ കഷ്ടാനുഭവങ്ങളിലേക്ക്, അതിൻ്റെ ഒരു കൂട്ടായ്മയിലേക്ക് വരികയും അവനെ വ്യക്തിപരമായിട്ട് അങ്ങനെ ആഴത്തിൽ അറിയുകയും ചെയ്യണം, അങ്ങനെയുള്ളവർ മാത്രമാണ് അവൻ്റെ തലമുറയായിരിക്കുന്നത്. വാട്ട് ജീസസ് റിയലി മീൻസ് ഇസ് ദാറ്റ് ദോസ് പീപ്പിൾ ഹു വർ ബിഹൈൻഡ് ഹിം ഫോർ ദ ഫിസിക്കൽ ബ്ലെസ്സിങ്സ് ഫ്രം ഹിം, വെൻ ദേ നോ ഹിം ഡീപ്ലി ഓർ ഇൻറ്റിമേറ്റ്ലി, ദേ ഷുഡ് ബി ഓൾസോ വില്ലിംഗ് ടു പാർട്ടേക്ക് ഇൻ ഹിസ് സഫറിങ്സ്, ദെൻ ഓൺലി ദേ ക്യാൻ ബി ഹിസ് റിയൽ ജനറേഷൻ. അല്ലെങ്കിൽ നമ്മൾ നോക്കുക യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 60-ാമത്തെ വാക്യത്തിൽ
കർത്താവ് ഇതെല്ലാം പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, പുരുഷാരത്തിൽ ഒത്തിരി പേരും പറഞ്ഞു, ഇത് കഠിന വാക്ക്. Gospel of John chapter 6 verse 60 says, many of his disciples when they heard this said, this is a difficult statement. കണ്ടോ, ഇതൊരു കഠിന വാക്കാണ് എന്ന് പറഞ്ഞ് ഒട്ടേറെ പേര് കർത്താവിനെ വിട്ടുപോയി. Many of the people deserted Jesus telling that this is a very difficult statement. അപ്പോൾ ഉടനെ സിമോൻ പത്രോസ് എപ്പോഴും ഒരു അരക്ഷിതബോധമുള്ള ഒരു ആളാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, കർത്താവ് ഞങ്ങൾ ഇനി എവിടെ പോകുന്നത് എന്ന് ചോദിച്ചു. We see that Simon Peter asking that, Lord, where shall we go? അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടെങ്കിൽ പോകൂ. The Lord said to him also, if you all want to leave, you can also leave. എനിക്ക് വേണ്ടത് എൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ തലമുറയായിട്ട് നിൽക്കാൻ, എന്നോടൊപ്പം നിൽക്കാൻ, ഈ കഷ്ടാനുഭവങ്ങളുടെ പങ്കാളിത്തത്തിലൂടെ ആ ബന്ധമുള്ളവർ മാത്രം, അങ്ങനെയുള്ളവർ മാത്രം എനിക്ക് മതി എന്നൊരു നിലപാടല്ലേ അത്. Then isn't it as the stand which is said by Jesus that I want a generation of people who is willing to partake in my sufferings. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് വളരെ ഏറെ ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള പൗലോസിന്റെ ഒരു നിലപാട് നോക്കുക. Let us take the stand about apostle Paul who wrote many epistles in the new testament. 1 കൊരിന്ത്യർ 1 അധ്യായത്തിന്റെ 17 18 വാക്യങ്ങൾ വളരെ പ്രസിദ്ധമായ വാക്യങ്ങളാണ്. 1 Corinthians chapter 1 verse 17 and 18 is a very famous verse. അതായത് അവിടെ പൗലോസ് കർത്താവിന് പല മുഖങ്ങളുണ്ടാവും, പക്ഷേ എൻ്റെ ബന്ധം, അല്ലെങ്കിൽ ഞാൻ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ക്രൂശുമായിട്ടാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്വവും നമുക്കോ ദൈവശക്തിയും ആകും. പോൾ സേസ് ദാറ്റ് മേബി ദ ക്രൈസ്റ്റ് ഹാസ് മെനി ഫേസസ് ബട്ട് ദ ഫേസ് വിച്ച് ഐ ലൈക്ക് ടു ലിങ്ക് ഇസ് അബൌട്ട് ദ ക്രോസ്. ദ ഫോർ ക്രൈസ്റ്റ് ഫോർ ദ വേർഡ് ഓഫ് ദ ക്രോസ് ഇസ് ഫുളിഷ്നെസ് ടു ദോസ് ഹു ആർ പെരിഷിംഗ് ബട്ട് ടു അസ് ഹു ആർ ബീങ് സേവ്ഡ് ഇറ്റ് ഇസ് ദ പവർ ഓഫ് ഗോഡ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, നാം എന്ന് പറയുമ്പോൾ അവൻ്റെ തലമുറയെ സംബന്ധിച്ചിടത്തോളം, ഇത് ദൈവശക്തിയാണ്. ഫോർ അസ് മീൻസ് വി ഹു ക്ലെയിം ടു ബി ഹിസ് ജനറേഷൻ ഇറ്റ് ഇസ് ദ പവർ ഓഫ് ഗോഡ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ അവൻ്റെ തലമുറ എന്നുള്ള നിലയിൽ ഓരോ സെഷനിലും അങ്ങനെ ഈ കാര്യം നമ്മുടെ ജീവിതത്തോടെ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് ചിന്തിക്കാം എന്നാണ് കരുതുന്നത്. ലോർഡ് ബ്രദേഴ്സ്, ഐ ആം തിങ്കിങ് ടു സ്പീക്ക് ഓൺ ദീസ് വേഴ്സസ് ഇൻ റിലേഷൻ ടു ഹിസ് ജനറേഷൻ വിത്ത് റെസ്പെക്ട് ടു അവർ ലൈഫ്. നമുക്ക് കർത്താവിൻ്റെ തലമുറ എന്ന് പറയുമ്പോൾ, നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ നമ്മളൊരു സഭ എന്നുള്ള നിലയിൽ നമ്മൾ നിൽക്കുന്നു. When we see ourselves as a generation of Christ and in this place we stand as a church. നമുക്ക് കാര്യങ്ങൾ കുറച്ചൊരു വ്യക്തമാകാൻ വേണ്ടി ദാവീദിനെ നമുക്കൊരു ആ നിലയിൽ ഒരു നിഴലായി എടുത്ത് ദാവീദിൻ്റെ കൂടെ നിന്ന ആളുകളെ താരതമ്യപ്പെടുത്തി അവരുടെ പ്രത്യേകതകൾ നോക്കി കർത്താവിൻ്റെ തലമുറയ്ക്ക് ആ പ്രത്യേകതകളുണ്ടോ എന്ന് ചിന്തിക്കാം. To make things more clear, let us take the life of David as a shadow and see the people who were related to David and think on those lines. നമ്മൾ നോക്കുമ്പോൾ ദാവീദിനെ ആ നിലയിൽ എടുക്കുന്നതിനും ദാവീദിൻ്റെ കൂടെയുള്ള ആളുകളെ എടുക്കുന്നതിലും തെറ്റൊന്നുമില്ല. കാര്യം കർത്താവുമായിട്ട് അത്ര അടുപ്പത്തോടെ ദാവീദിനെ കുറിച്ച് ദൈവവചനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇറ്റ് ഇസ് നോട്ട് റോങ് ടു ടേക്ക് ദാറ്റ് എക്സാമ്പിൾ ഓഫ് ഡേവിഡ് ബിക്കോസ് ഇറ്റ് ഇസ് വെരി ഡീപ്ലി സെഡ് അബൌട്ട് ഡേവിഡ് ഇൻ ദ വേർഡ്സ് ഓഫ് ഗോഡ്. അപ്പോസ്തല പ്രവൃത്തി 13 അധ്യായത്തിൽ ദാവീദിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. അവനെ എനിക്ക് ബോധിച്ച പുരുഷൻ, അതിൻ്റെ 22 വാക്യത്തിൽ അങ്ങനെ പറയുന്നു. 36 വാക്യത്തിൽ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് തൻ്റെ തലമുറയും ശുശ്രൂഷ ചെയ്തവൻ എന്ന് വിവരിക്കുന്നു. ഇറ്റ് സേസ് ഇൻ ആക്ട്സ് ഓഫ് അപ്പോസ്തലസ് ചാപ്റ്റർ 13 വേഴ്സ് 22 ദാറ്റ് ഡേവിഡ് വാസ് എ മാൻ ആഫ്റ്റർ ഗോഡ്സ് ഓൺ ഹാർട്ട്. 36 And 36 it says that for David, after he had served the purpose of God in his own generation, fell asleep. തന്റെ തലമുറയിൽ ദൈവത്തിനെ ശുശ്രൂഷ ചെയ്തവനാണ്. And he did service to God in his own generation. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദാവീദിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, അവരെ നമുക്കൊന്ന് നോക്കാം, അവരുടെ പ്രത്യേകതകൾ എന്തായിരുന്നു. Beloved, let us see those people who were related to David. What was their specialities? ഒന്ന് ദിനവൃത്താന്തം അതിൻ്റെ 11-12 അധ്യായങ്ങളിൽ ദാവീദിനെയും ദാവീദിൻ്റെ കൂടുള്ളവരെയും കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇൻ 1 ക്രോണിക്കിൾസ് ചാപ്റ്റർ 11 and 12 വി സി അബൌട്ട് ദ പീപ്പിൾ ഹു ആർ റിലേറ്റഡ് ടു ഡേവിഡ്. 2 ശമൂവേൽ 23 അധ്യായത്തിലും
അതേ കാര്യം തന്നെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. We can see the same thing in 2 Samuel chapter 23. ഇവിടെ ഇതാ ദാവീദിന്റെ കൂടെ പ്രത്യേകിച്ചും ദാവീദിന്റെ വീരന്മാരായിട്ട് ദാവീദിനോട് ചേർന്ന് ദാവീദിന്റെ ഹൃദയം പങ്കിട്ടവരായിട്ട് കുറേ ആളുകൾ ഉണ്ടായിരുന്നു. We see a lot of people who were with David. അവരുടെ പല പ്രത്യേകതകൾ നമ്മൾ ദിനവൃത്താന്തം 11-12 അധ്യായങ്ങൾ വായിച്ചാൽ അവരുടെ പല പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. We can see many specialities or many good things about those people in these two chapters in 1 Chronicles chapter 11 and 12. 12-ന്റെ ഒന്ന് ദിനവൃത്താന്തം 12:14 അവരെ കുറിച്ച് പറഞ്ഞു കണ്ടോ, അവരിൽ ചെറിയവൻ 100 പേർക്കും വലിയവൻ 1000 പേർക്കും മതിയായി. 1 Chronicles chapter 12 verse 14 says, these of the sons of Gad were captains of the army. He who was least was equal to 100 and the greatest to 1000. ഞാൻ ഇങ്ങോട്ട് ഒരു സഹോദരന്റെ വണ്ടിയിൽ വരുമ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും പല വിഷമങ്ങളും ഇങ്ങനെ പങ്കിടുകയാണ്. I was while coming with a brother to the meeting, a brother was sharing many of his problems to me. Adem parnu brother nammal aagapada korchu vere ullu. Brother, we are only a small group of people. Itre naal nammal ore vellya karyangalokku parnittu aagapada korchu vere ullallo nammada kuttigalude kalyanam varumbo namukku nammal evada pogum pala karyangal njangal ingane parayiru. Although we are preaching these great truths for many years, still we are only a small group of people. Wherever we go that for some occasions like our children's marriage, ഇവിടെ കണ്ടോ അതിലെ ഒരാള് 100 പേർക്ക് തുല്യനാണ്. It says here the least was equal to 100. 1000 പേർക്ക് തുല്യനാണ്. And the greatest to 1000. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിചാരം നമ്മുടെ ചർച്ചിൽ 75 പേരേ ഉള്ളൂ എന്നാണോ? നിങ്ങളൊക്കെ കണക്കിൽ മിടുക്കരായ ആളുകളാണല്ലോ. അതിനെ 100 കൊണ്ടും 1000 കൊണ്ടും ഒക്കെ ഒന്ന് ഗുണിച്ചു നോക്കിയാട്ട് എത്ര പേര് വരുന്നുണ്ട്. Beloved, do you think that you are only 75 number of people in your church? You are all good in mathematics, just multiply it with 100 and 1000. ഇവിടെ ഇതാ ഈ 11-12 അധ്യായങ്ങളിൽ അവിടെ കാണുന്നത് ഈ ദാവീദിൻ്റെ കൂടെയുള്ള അവൻ്റെ ആളുകളുടെ പ്രത്യേകതകളാണ് നമ്മൾ കാണുന്നത്. വി സീ ഇൻ ദീസ് ടു ചാപ്റ്റേഴ്സ് ചാപ്റ്റർ 11 ആൻഡ് 12 ദ സ്പെഷ്യാലിറ്റീസ് ഓഫ് ദോസ് പീപ്പിൾ ഹു വർ വിത്ത് ഡേവിഡ്. അവരുടെ പ്രത്യേകത ഒരു പ്രത്യേകത നമുക്ക് ഒന്ന് നോക്കാം. അതിൻ്റെ 11-ാം അധ്യായം, ഒന്ന് ദിനവൃത്താന്ത 11-ാം അധ്യായം 16-19 വരെയുള്ള വാക്യത്തിൽ, അവരിൽ ഒരു കൂട്ടരുടെ അവരിൽ 3 പേരുടെ ഒരു വീരകൃത്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. We can see in 1 Chronicles chapter 11 verses 16-18 about one great thing about that group of people. ദാവീദിനെ പല നിലയിലെ സഹായികളായിരുന്ന ദാവീദിന്റെ വീരന്മാരായിട്ട് എണ്ണപ്പെട്ടിരുന്ന ആളുകളുടെ വീരകൃത്യങ്ങളാണ് അവിടെ ഒക്കെ പറഞ്ഞിട്ടുള്ളത്. These are the great things which are done by the people who were with David. അതില് ഇവിടെ ഇതാ അതിന്റെ ഒന്ന് ദിനവൃത്താന്തം 11:16-19 വരെയുള്ള വാക്യങ്ങളിൽ 3 പേരുടെ അവർ കാണിച്ച ഒരു വീരകൃത്യത്തെ കുറിച്ച് പറയുകയാണ്. വി സീ അബൌട്ട് വൺ ഗ്രേറ്റ് തിങ് ഡൺ ബൈ 3 ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ. അന്ന് ബേതലഹേം പട്ടണവാതിക്കൽ നിന്നുള്ള കിണറ്റിൽ നിന്ന് എനിക്ക് കുടിപ്പാൻ ആര് വെള്ളം കൊണ്ട് തരും എന്ന് ദാവീദ് എന്ത് ചെയ്തു? ദാവീദ് ഒരു ഗ്രഹാതുരതയോടെ, ഒരു നൊസ്റ്റാൾജിയോടെ ഇങ്ങനെ ഇരുന്നെങ്കിൽ തന്നെ തന്നെ പറഞ്ഞു. David said in verse 17 that David had a craving and said, oh that someone would give me water to drink from the well of Bethlehem which is by the gate. അതായത് നമുക്കറിയാം ദാവീദ് വലിയ രാജാവാകുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം ഒരു ചെള്ളിനെ പോലെ, താൻ തന്നെ പറയുന്നത് അങ്ങനെയാണ്, യജമാനൻ ഒരു ചെള്ളിനെ അന്വേഷിച്ച് നടക്കുന്നു എന്ന് ശൗലിനോട് ചോദിക്കും. അങ്ങനെ ഒരു വിലയില്ലാത്തവനെ പോലെ ഇങ്ങനെ അലഞ്ഞും ഓടിയും തൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് പലയിടത്ത് പലായനം ചെയ്യുന്ന ഒരാളായിട്ടാണ് ദാവീദിനെ നമ്മൾ കാണുന്നത്. We know this circumstances is a time when David was not a king and he was running away from Saul being afraid of him and he's saying about himself that I am just a worm and why does my king come after me. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ, അലഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നാടും വീടും വിട്ട് ഒക്കെ നടക്കുമ്പോൾ, താനും തൻ്റെ ചെറുപ്പക്കാരായ കൂട്ടുകാരും ഒക്കെ ഒന്നിച്ചിരിക്കുമ്പോൾ ദാവീദ് പെട്ടെന്ന് എന്തോ ഓർത്തിട്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോയി, ആ ബേത്ലഹേമിലെ ആ കിണർ. ബേത്ലഹേമിലെ കിണറും ദാവീദും തമ്മിൽ എന്താ ബന്ധം? സോ വെൻ ഡേവിഡ് വാസ് വാണ്ടറിങ് ഇൻ ദ വിൽഡനസ് ലീവിങ് ഹിസ് ടൗൺ ആൻഡ് ഹിസ് സിറ്റി ആൻഡ് വിത്ത് ഹിസ് ഫ്രണ്ട്സ് ദെൻ ഹി വാസ് സിറ്റിംഗ് ദേർ ആൻഡ് വാസ് തിങ്കിങ് അബൌട്ട് ദ വെൽ ഇൻ ബേത്ലഹേം. വാട്ട് റിലേഷൻ ഡസ് ഡേവിഡ് ഹാവ് വിത്ത് ദ വെൽ ഓഫ് ബേത്ലഹേം? ദാവീദിന്റെ കുടുംബം അവിടെ നിന്നാണ്. അവരൊരു ഗ്രഹാതുരതയോടെ, ഇപ്പം നിങ്ങൾ പ്രവാസികളായ ആളുകൾ ഇവിടെ ഇരുന്ന് ചിലപ്പോൾ പറയല്ലേ, ഇതൊക്കെ ആയാലും നമ്മുടെ നാട്ടിൽ
അവിടെ എന്നൊക്കെ പറയുന്നത് പോലെ ദാവീദ് വളരെ ദൂരെ ഇരുന്ന് പറയുക, അവിടെ ആ ബേത്ലഹേമിലെ കണ്ടിട്ട് കുടിക്കുകയാണെങ്കിൽ അവിടുത്തെ വെള്ളം കുടിക്കണം എന്ന് പറയുക. Just like we who are expatriates here think about our hometown and say, oh, about our place, same like that David is thinking about the well at Bethlehem. Appo idu kettittu moonu cherppakkar odane thanne jaadi edite avare Bethlehem kanattil ninnu Davidine vellam kondu varanayittu poi. So on hearing this, immediately three people from his group got up and went to Bethlehem to bring water for him. Oru kochu karyamaanu, pakshe athra kochalla. It is a very small thing, but it is not at all a small thing. Endukondana athra kochalla ennu parayunnathu kaaranam Bethlehemine kaathu annu Philistine kaaval padayaligal kadappundu. Why do we say that it is not a small thing? Because at that time there was the soldiers of Philistines who was protecting the well of Bethlehem. Philistine paalayathilude kadannu venam ee Bethlehemile aa kinarnariyilekku oral ketta. They need to break that army of Philistines and then to reach that well at Bethlehem. അങ്ങനെ ദാവീദിൻ്റെ കൂടെയുള്ള ആളുകൾ അങ്ങനെ ഫിലിസ്തീൻ്റെ പാളയത്തിലൂടെ കടന്ന് കിണറ്റിൽ ചെന്ന് വെള്ളം കോരി തിരിച്ച് ആ പാളയത്തിലൂടെ മടങ്ങി വരണമെങ്കിൽ ഈ ചെറുപ്പക്കാർ മൂന്ന് പേരും അവരുടെ ജീവൻ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ടേ പോകാൻ പറ്റും. സോ ദീസ് ത്രീ യങ്സ്റ്റേഴ്സ് ദേ ടുക്ക് ദെയർ ലൈഫ് ഇൻ ദെയർ ഹാൻഡ് ആൻഡ് ദേ വെന്റ് ടു ബെത്ലഹേം. ദേ ബ്രോക്ക് ദാറ്റ് ആർമി ഓഫ് ഫിലിസ്തീൻസ്, ടുക്ക് ദ വാട്ടർ ഫ്രം ദ വെൽ ഓഫ് ബെത്ലഹേം ആൻഡ് അഗൈൻ ബ്രോക്ക് ദ ആർമി ഓഫ് ഫിലിസ്തീൻസ് ആൻഡ് കെയിം ബാക്ക് ടു ബെത്ലഹേം. കാരണം ഫിലിസ്തീർക്കറിയാം ശൗല് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവൻ രാജാവാകും, ഇവനെ ദാവീദിനെയും അവന്റെ കൂടെയുള്ള ആളുകളെയും കൊല്ലാനായിട്ട് അവർ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. ബിക്കോസ് ദ ഫിലിസ്തീൻസ് ഡെഫിനറ്റ്ലി നോ ദാറ്റ് ആഫ്റ്റർ ദ റെയിൻ ഓഫ് കിങ് സോൾ ഇറ്റ് ഈസ് ഡെഫിനറ്റ്ലി ഡേവിഡ് ഈസ് ഗോയിങ് ടു ബി കിങ്, ദെർഫോർ ദേ നീഡ് ടു ഡിസ്ട്രോയ് ഡേവിഡ് ആൻഡ് ഹിസ് പീപ്പിൾ. തീർച്ചയായിട്ടും ഇടയ്ക്ക് കുറച്ച് നാൾ അവരെ ചെന്ന് സേവിച്ച് അവരുടെ കൂടെ അല്പനാൾ നടന്നു എന്നുള്ളത് വിസ്മരിക്കുന്നില്ല. എങ്കിലും ഫിലിസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സേനാനായകൻ ഒക്കെ ആയ ആളിനെ ഒരു കവണയിൽ ഒരു കല്ലും കൊണ്ട് എറിഞ്ഞു കൊന്നവനാണെന്നുള്ളത് നേരത്തെ മുതലേ ഇവർക്കറിയാം. അവരൊന്നാം നമ്പർ ശത്രുവായിട്ട് ദാവീദിനെ കണ്ടിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഡേവിഡ് വാസ് വിത്ത് ദ ഫിലിസ്തീൻസ് ഫോർ സം ടൈം, ബട്ട് ദേ നോ ഓർ ദ ഡീപ് ഓഫ് ദ ഹാർട്ട് ദേ നോ ദാറ്റ് ദിസ് ഡേവിഡ് വാസ് ദ പേഴ്സൺ ഹു കിൽഡ് ഗൊലിയാത്ത് വിത്ത് എ സ്റ്റോൺ. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ഇടയിലൂടെ പോയി വെള്ളം കൊണ്ടുവരുന്നത് എളുപ്പമുള്ള കാര്യമല്ല. So in that case it is very difficult for these people, these persons to go to the well of Bethlehem and get water from there. പക്ഷെ ഈ ചെറുപ്പക്കാർ എന്ത് ചെയ്തു, അവരെ തങ്ങളെ സ്നേഹിക്കുകയും തങ്ങളെ പ്രിയപ്പെടുകയും ചെയ്യുന്ന ദാവീദിനു വേണ്ടി തങ്ങളുടെ ജീവൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. But what about these three youngsters? They were willing to give their own life for David, whom they love, and David loved them. ഒരു വലിയ കാര്യമല്ല ദാവീദിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം കുടിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം. പക്ഷെ ആ കൊച്ചാഗ്രഹം പോലും തങ്ങളുടെ ജീവനെ തൃണവൽ ഗണിച്ച് ചെയ്തു കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇറ്റ് ഇസ് നോട്ട് എ ബിഗ് വിഷ്, ഇറ്റ് വാസ് ജസ്റ്റ് എ വിഷ് ടു ഹാവ് സം വാട്ടർ ടു ഡ്രിങ്ക്, ബട്ട് ദാറ്റ് വുഡ് ഹാവ് കോസ്റ്റ് ദിയർ ലൈഫ്, ബട്ട് ദേ വർ വില്ലിംഗ് ടു സാക്രിഫൈസ് ദിയർ ലൈഫ് ഫോർ ഡേവിഡ്. ദാവീദിനോട് അതുപോലെ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അങ്ങനെ ഇറങ്ങി പുറപ്പെടാൻ ഒക്കുകയുള്ളൂ. ദേ കാൻ ഓൺലി ഗോ ആൻഡ് ഡു സച്ച് എ ആക്ട് ഇഫ് ദേ ഹാവ് ജെനുവിൻ love to David. ദാവീദിന്റെ ഏത് ആവശ്യവും സാധിച്ചു കൊടുക്കാൻ ആ നിലയിൽ ഒരു പൂർണ്ണ സമർപ്പണമില്ലെങ്കിൽ അങ്ങനെ ഇറങ്ങി പുറപ്പെടാൻ ഒക്കുകയില്ല. If they do not have a total commitment to do anything for David, they cannot do that. കണ്ടോ, ദാവീദിന്റെ കൂടെയുള്ളവർ, ദാവീദിന്റെ തലമുറയിലുള്ളവർ അവരെ അവനു വേണ്ടി മരിക്കാനും ജീവൻ തന്നെ ഒഴുക്കി കളയാനും തയ്യാറുള്ള സമർപ്പണമുള്ളവരാണ്. See these people who were with David in his generation were a group of people who were willing to give their own life for him. അവർ ചെന്ന് ആ വെള്ളം അവിടെ നിന്ന് എങ്ങനെയാണ് ആ ചെറുപ്പക്കാരൻ സാധിച്ചത് എന്നതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ ഈ ഫിലിസ്തീനിന്റെ പട്ടാളത്തെ തോൽപ്പിച്ച് അവർ ആ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നു ദാവീദിന് കൊടുത്തു. ഇറ്റ് ഇസ് നോട്ട് ഗിവൺ ഇൻ ഡീറ്റെയിൽ ഇൻ ദി വേർഡ് ഓഫ് ഗോഡ് ദാറ്റ് ഹൗ ദേ ഡിഡ് ദാറ്റ് ആക്ട്, ബട്ട് ദേ ഡിഡ് ഇറ്റ്. അവിടെ കണ്ടോ, പക്ഷേ ദാവീദ് ആ വെള്ളം കുടിപ്പാനായിട്ട് എടുത്തപ്പോൾ ദാവീദ് അത് വെള്ളമായിട്ടല്ല കണ്ടത്, ഈ ചെറുപ്പക്കാരുടെ രക്തമായിട്ടാണ് കണ്ടത്. But David, when they took that water in his hand, he did not see it as water, but he saw that as the blood of these youngsters. Thane parayunu deivam idu cheyvan ee vellam kudippan enikku sangathi varutharade thangalude pranane upekshichu poya purushanmarude raktham njan kudikkeyo avar thangalude pranane upekshichallo adu kondu vannirikkunathu enna paranju. David said, be it far from me before my God that I should do this. Shall I drink the blood of these men who went at the risk of their life? For at the risk of their lives they brought it. ദാവീദ് എന്നിട്ട് അത് ദൈവത്തിന് ഈ വെള്ളം നിവേദിച്ച് ഒഴിച്ചു കളഞ്ഞു.
David poured it out to the Lord. ആ വെള്ളത്തിന് എന്ത് സംഭവിച്ചു? What happened to that water? ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന വെള്ളത്തിന് എന്ത് സംഭവിച്ചു? What happened to that water which was brought with great difficulty? ആ മരുഭൂമിയിലെ ഒരു അഭയാർത്ഥിയെ പോലെ ഇരിക്കുന്ന ദാവീദ്, ഞാൻ എൻ്റെ ഒരു ഭാവനയാണ്, അവിടെ ഒരു ഒരു തണലിലിരിക്കുമ്പോൾ ആ വെള്ളം ദൈവത്തിന് നിവേദിച്ച് ആ തറയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ ആ വെള്ളം അവിടെ വീണെന്നുള്ളതിന് തെളിവ് പോലുമില്ല. ആ മരുഭൂമിയിൽ അതങ്ങ് അപ്രത്യക്ഷമായി. ഇറ്റ് ഈസ് ജസ്റ്റ് മൈ ഇമാജിനേഷൻ ദാറ്റ് ഡേവിഡ് ആസ് എ റെഫ്യൂജി ഹി വാസ് ഇൻ ദ വിൽഡർനെസ് ആൻഡ് ഹി വാസ് സിറ്റിംഗ് ഇൻ എ ഷേഡ് ആൻഡ് ഇഫ് ഹി പോർഡ് ഔട്ട് ദാറ്റ് വാട്ടർ ഇൻ ടു ദ ഡെസേർട്ട് വിത്ഇൻ ഫൈവ് മിനിറ്റ്സ് ഇറ്റ് വുഡ് ഹാവ് ഗോൺ ആൻഡ് നോബഡി വിൽ ഈവൻ നോ ദാറ്റ് സംബഡി പോർഡ് വാട്ടർ ഓവർ ദെയർ. ഞാൻ പറഞ്ഞത് വ്യക്തമാണോ പ്രിയപ്പെട്ടവരെ? അതായത് നമ്മൾ പലപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ വളരെ സന്തോഷത്തോടെ ചിന്തിക്കും. Many times in our Christian life, we may think with joy in our heart that we took such and such a such stand for the Lord. ഓ ഞാൻ ഈ സഭയിൽ വന്ന് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ജോലി സാധ്യത വന്നതാണ്. ഞാൻ വിചാരിച്ചു അത് ശരിയാകില്ല, ഇതിന് വിശ്വാസത്തിന് ചേർന്ന് പോയില്ല, ഞാനത് വേണ്ടെന്ന് വെച്ചു. When I came to this church, after hearing great truths from this church, I had a very good opportunity for a job. But after hearing the truth, I thought that it is not good for me to select this job, so I sacrificed it for the Lord. അല്ലെങ്കിൽ ഇന്നിന്ന സാധ്യതകൾ എനിക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു? കർത്താവിനെ പ്രതി ഞാൻ വേണ്ടെന്ന് വെച്ചു. Otherwise, I had such and such possibilities, a number of possibilities in my life, but I sacrificed it all for the Lord. നമ്മൾ അബോധപൂർവമാണെങ്കിലും പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെ ഇങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിച്ച കർത്താവിന് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളൊക്കെ ഇങ്ങനെ രത്നങ്ങളെ പോലെ ഇങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കും എന്നൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത്? We may be thinking in our even in our unconscious mind that all these sacrifices which we did for the Lord will be stored like jewels or diamonds. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണിന് മുമ്പിൽ തന്നെ ഇത് ആരും കുറച്ച് കഴിയുമ്പോൾ ശ്രദ്ധിക്കാതെ ഈ മരുഭൂമിയിൽ ഒഴിച്ച ആ വെള്ളം പോലെ അങ്ങ് വാർന്നു പോകും. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പോലും ആരുടെയും ശ്രദ്ധയിൽ വരികയില്ല. Beloved, just like that David poured that water and it vanished within some minutes, the same thing will happen to all those sacrifices which we did for the Lord. Nobody will even notice it. ഈ ത്യാഗങ്ങൾ സഹിക്കാനുള്ള ഏറ്റവും വലിയ അതിന്റെ വിഷമം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാം? Do you know what is the great difficulty in doing sacrifice? നമ്മൾ ഒരു ത്യാഗം ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ മഹത്തായ രാജ്യം അതിനെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു താമ്രപത്രവും പഞ്ചായത്ത് മെമ്പറും ഒക്കെ കൂടി നമുക്കൊരു ആ നിലയിൽ ഒരു പൊന്നാടയൊക്കെ അണിയിച്ചാൽ നമുക്ക് തൃപ്തിയായി. നമ്മൾ ഈ ജയിലിൽ 10 കൊല്ലം കഷ്ടപ്പെട്ടതിനും നമുക്ക് അതിന് പ്രതിഫലം കിട്ടി. ഫോർ എക്സാമ്പിൾ, ഇഫ് വി ഹാഡ് ബീൻ ഫൈറ്റിംഗ് ഫോർ അവർ കൺട്രി ടു ഗെറ്റ് ഫ്രീഡം ആൻഡ് വി ഹാഡ് ബീൻ ഇൻ ദ പ്രിസൺ ഫോർ എ ലോങ് ടൈം ആൻഡ് അറ്റ് ലാസ്റ്റ് അവർ കൺട്രി ഗോട്ട് ദ ഫ്രീഡം ആൻഡ് ദെൻ ദ പൊളിറ്റിക്കൽ പീപ്പിൾ ദേ ഓണർ അസ് ഇൻ ഫ്രണ്ട് ഓഫ് എവറിബഡി, ദെൻ വി ഗെറ്റ് സം സാറ്റിസ്ഫാക്ഷൻ ഇൻ അവർ ഹാർട്ട്. അതേസമയം നമ്മുടെ ത്യാഗങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും നമ്മൾ ചെയ്യുന്ന വലിയ കാര്യമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ആളുകളുടെ ശ്രദ്ധയിൽ വരാതെ പോവുകയും ചെയ്യുമ്പോൾ, സഹോദര സഹോദരി, മരുഭൂമിയിൽ ഒഴിച്ചു കളഞ്ഞ വെള്ളം അത് ആ ചൂടുള്ള നിലത്ത് വേഗം അപ്രത്യക്ഷമായതുപോലെ അപ്രത്യക്ഷമാകുമ്പോഴും ഉള്ളിലൊരു വിഷമമില്ലാതെ നിൽക്കാൻ കഴിയുന്നു. വിൽ യു ബി ഏബിൾ ടു സ്റ്റാൻഡ് വിതൗട്ട് എനി sorrow in your heart when all the great sacrifices which you did for the Lord just vanishes like that water which David poured on the desert? നമ്മള് പ്രായമുള്ള ഒരാൾ വരുമ്പോൾ നമ്മൾ ഇരിക്കുന്ന മനോഹരമായ കസേര ഒഴിഞ്ഞു കൊടുത്ത് ബ്രദർ ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പുറകോട്ട് മാറിയിരിക്കും. When an older brother comes to the meeting, we just get up from our place and ask the brother to sit in his place in that place and we move backward. അപ്പോൾ തന്നെ നമ്മൾ ഒരു കണ്ണുകൊണ്ട് ശ്രദ്ധിക്കുന്ന മൂപ്പനെ കണ്ടോ? And in one with one eye we just look to the elder. Did the elder see the act which I was doing? നമ്മൾ വളരെ കൊച്ചു മനുഷ്യർ. We are very small people. അത് അറിയുന്നത് നല്ലത്. It is better to know that. പ്രിയപ്പെട്ടവരെ, കണ്ടോ ഇവിടെ ആ വെള്ളം നിവേദിച്ച് ഒഴിച്ചു കളഞ്ഞു. David poured out that water to the Lord. ഈ ഭാഗം അവരെ സത്യത്തിൽ അവരെ ഒഴിച്ചു കളഞ്ഞത് എന്താ? Actually, what did David really poured out to the Lord? അവരുടെ പ്രാണൻ തന്നെ, ഈ മൂന്ന് പേരുടെ പ്രാണൻ. It was the life of those three youngsters. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലെ നമ്മളൊരു വാക്യം കാണുന്നുണ്ടല്ലോ. We see a verse in the book of Revelation. വെളിപ്പാട് പുസ്തകം 12 അധ്യായം chapter 12 അതിന്റെ 11 വാക്യത്തിൽ അവരുടെ പ്രാണനെ ഒഴുക്കി കളയുന്നതിനെ കുറിച്ച് ഒരു ഭാഗം നമ്മൾ കാണുന്നു. We see about a verse about their own life. Pouring out their own life.
അതിൻ്റെ 11-ാമത്തെ വാക്യം, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷിവചന ഹേതുവായിട്ടും ജയിച്ചു, മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. Verse 11 says, and they overcame him because of the blood of the lamb and because of the word of their testimony, and they did not love their life even when faced with death. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചില്ല. They did not love their life even when faced with death. നമ്മളെല്ലാം കർത്താവിനായിട്ട് സമർപ്പിതരായ ആളുകളാണ്. We are people who have surrendered everything to the Lord. എന്നാൽ തന്നെ നമ്മുടെ സമർപ്പണം ഏത് അളവിലാണ് ആയിരിക്കുന്നത്? In what level is our surrender to the Lord is? നമ്മുടെ പ്രാണനെ ഒഴുക്കി കളയുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉടനെ എല്ലാം വളരെ വലിയ വലിയ ചിന്തകളാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. When we hear this verse like that, they did not love their life even when faced with death, we all have very high thoughts about it. നമ്മളെ ഈ നമ്മുടെ മാസികയിലെ ചിലപ്പോൾ നമ്മൾ വലിയ രക്തസാക്ഷികളുടെ ചരിത്രമൊക്കെ കൊടുക്കാറുണ്ട്. We write about people who gave their lives in our magazine. അതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, അതുപോലൊക്കെ നമ്മുടെ ജീവിതം ഉണ്ട്. Then some people come and tell me like to me that, brother, see that person, how he gave his own life for the Lord. RSS കാരണം വന്നാലും നോർത്ത് ഇന്ത്യ പോയാലും ഓടിയേക്കുന്നു ജീവിതം, അതൊന്നും ഒരു പ്രശ്നമില്ല. Even though the RSS people are coming and then they are going to North India and then proclaiming the Lord and they are being beaten up by for the Lord. പക്ഷെ നമ്മൾ ഇവിടെ ഇരിക്കുന്നതിൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പറഞ്ഞാൽ വളരെ വേഗത്തിൽ ഇന്ത്യയുടെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നതിൽ വളരെ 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 കുറച്ച് പേർക്ക് മാത്രമേ ഒരുപക്ഷെ കർത്താവിനായിട്ട് ഒരു രക്തസാക്ഷി മരണം വരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയുള്ളൂ. Among us who are sitting here, there is a very very little possibility that you can be having that honor for giving your life for the Lord. അപ്പോൾ ഈ പ്രാണനെ ഒഴുക്കി കളക എന്നൊക്കെ പറയുമ്പോൾ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? So what do we mean when we say that they did not love their life even when faced with death? നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ ആ ഭാഗത്ത് ഒരു വിവർത്തനത്തിൽ കാണുന്നത് നമ്മുടെ സോൾ ലൈഫിനെ, പ്രാണൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സോൾ ലൈഫിനെ അതിനെ ഒഴുക്കി കളയുക. In one translation we see that it is the soul life which we have to give up. നമുക്ക് അതിനായിട്ടൊരു മനസ്സുണ്ടെങ്കിൽ, അതിനായിട്ടൊരു സമർപ്പണം ഉണ്ടെങ്കിൽ, നമുക്ക് സഭാജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ പ്രാണനെ ഒഴുക്കി കളയാൻ ധാരാളം സാധ്യതകൾ ദൈവം തൻ്റെ കൃപയാലെ നമുക്ക് തന്നിട്ടുണ്ട്. If we are having that commitment, then the Lord has given us many opportunities in our personal life, in our family life, and in our church life to give up our soul life. അതുകൊണ്ട് നോർത്ത് ഇന്ത്യ പോയി രക്തസാക്ഷി ആകാൻ പറ്റാത്തതിൽ ആരും ഖേദിക്കണ്ട. So you need not worry that you cannot be a martyr for the Lord going to North India. സഹോദര, നിനക്ക് അതിനൊരു മനസ്സുണ്ടെങ്കിൽ നിന്റെ കുടുംബജീവിതത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിനക്ക് അതിന് ധാരാളം സാധ്യതകളുണ്ട്. If you are having such a attitude or such a wish in your heart, then the Lord will give you a lot of opportunity in your personal life and in your family life and in the church life. അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ, സഭയിലെ അയൽക്കാരും തമ്മിലുള്ള ബന്ധത്തിൽ ഒക്കെ ഒക്കെ എത്രയെത്ര സാധ്യതകളാണ് നമ്മുടെ സ്വയം ജീവനെ ഒഴുക്കി കളയാനായിട്ടുള്ളത്. How many possibilities are there in order to give up our soul life in relation to father and children, in relation to neighborhood, and also in relation with the members in the own church? ഒരളവിൽ ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, എവിടെയെങ്കിലും പോയി ഒരു രക്തസാക്ഷി ആകുന്നത് താരതമ്യേന എളുപ്പം. ഇൻ ടു വൺ എക്സ്റ്റെൻഡ് കാരണം തോന്നട്ടെ, ഞാൻ ഒരു പ്രത്യേക അർത്ഥത്തിലാണ് പറയുന്നത്. മേ ഗോഡ് ഹാവ് മേഴ്സി ഓൺ മീ ദാറ്റ് ഐ സംടൈംസ് ഐ തിങ്ക് ദാറ്റ് ടു ബി എ മാർട്ടിയർ ഫോർ ദ ലോർഡ് ഈസ് വെരി ഈസി കമ്പയർഡ് ടു ഡൈയിങ് യുവർ ഓൺ സെൽഫ് ഇൻ ദ ചർച്ച് ഓർ യുവർ പേഴ്സണൽ ലൈഫ്. അവിടെ എന്താ, അവന്റെ തലവെട്ടി കളഞ്ഞു തീർന്നു, ഒരു നിമിഷം നേരം വാളെടുത്ത് വീശി തീർന്നു. Just one moment they took the sword and cut his head, that's it. എന്നാൽ നമ്മളെ മനസ്സിലാക്കാത്ത ഒരു സഹോദരനോടൊപ്പം 10 കൊല്ലം ഒന്നിച്ചായിരിക്കുമ്പോഴോ എത്ര വട്ടം നമ്മൾ മരണത്തെ കാണുന്നു. But how is it when we are working with a brother for almost 10 years who is unable to understand us? നമ്മളെ ഉൾക്കൊള്ളാത്ത ഒരു സഹോദരനോടൊപ്പം ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ നമുക്ക് എത്ര സാധ്യതകൾ അവിടെ ഉള്ളത്? ഹൗ മെനി പോസിബിലിറ്റീസ് ഡു വി ഹാവ് വെൻ വി ഹാവ് എ ലൈഫ് പാർട്ണർ ഹു ഡസ് നോട്ട് അക്സെപ്റ്റ് അസ്. അപ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ വേഗത്തിൽ പോകട്ടെ. ഇവിടെ ഇതാ, ദാവീദിന്റെ ആ തലമുറയിലുള്ളവർ, ദാവീദിന്റെ സഭയിലുള്ളവർ, ദാവീദിന്റെ സഭയുടെ ഒരു ചിത്രമാണ്. ദാവീദിന്റെ സഭയിലുള്ളവർ അവരുടെ പ്രാണനെ ഒഴുക്കി കളയാൻ തയ്യാറുള്ളവരായിരുന്നു. ദേ വേർ പീപ്പിൾ ഹു ആർ വില്ലിംഗ് ടു ഗിവ് ദിയർ ലൈഫ് ഫോർ ഡേവിഡ്.
ദൈവത്തിനായിട്ട് നമ്മുടെ ജീവനെ ഒഴുക്കിക്കളക, ഇതൊക്കെ ഒരു വലിയൊരു വളരെ ഒരു സൈദ്ധാന്തിക വിഷയം പോലെ വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. We can see as a philosophical view that we give our own life to the Lord. എന്നാൽ പ്രായോഗിക തലത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം എങ്ങനെ? But in a practical way, considering our Christian life, how is it? നമ്മളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൊച്ചു മനുഷ്യരാണ്. നമ്മുടെ ഒരു ചെറിയ ജീവിതം 10, 70, 80 വർഷം കൊണ്ട് തീരുന്ന ഒരു ജീവിതം. Just as I said before that we have a very small lifespan, maybe 60, 70 or 80. Adil thanne 35 40 kollam okke ipo paalai poi kaniyu. And in that almost half has passed away. Ini ipo etra naal undennu nokka sathyam parane arinjodu. And we do not know how much more we have. Aa oru churiya samayathil ide brother ingane velliya kartavinayitte swai jeevane olikka kalaga nokka parane endo brother uddeshikkunnathu njangal endo cheyyano endu ningal aarengil choicha njan adinathu kutam parayedu. If you ask me that, brother, I have only so much life in front of me, and if you say that I should give my life for the Lord, what should I really do? If you ask me this, I do not know what to say. നമ്മുടെ കർത്താവിനായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ അകത്ത് അതിനെ നമുക്ക് കുറച്ചൊന്ന് അടുത്തു നിന്ന് നോക്കി കണ്ടാൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്? So when we see that, or when we start our life saying that we are living for the Lord, what all things are there in it? ഒന്നാമത് നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരമുണ്ട്. When we see a person, when we ask all these things, the answer is there in itself. നമ്മൾ ചോദിക്കും, ബ്രദർ എന്നാ രക്ഷിക്കപ്പെട്ടത്? We say that, brother, when were you saved? അത് നമ്മുടെ ഒരു ടെക്നിക്കൽ ടേം ആണ്, രക്ഷിക്കപ്പെട്ടത്. That is a technical term that you be, when was you saved? എന്ന് വെച്ചാൽ നമ്മൾ എന്തോ ഈ രക്ഷിക്കപ്പെട്ടത് എന്നൊക്കെ പറയുന്നത്. What do you mean by this, that when were you saved? നമ്മൾ നമ്മുടേതായ വഴിക്ക് പോയിരുന്ന ഏതോ ഒരു ഘട്ടത്തിൽ ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് കേട്ടു, അതിലേക്ക് നടത്തുന്നത് കർത്താവാണെന്ന് കേട്ടു, കർത്താവിനായിട്ട് ഞാൻ ജീവിക്കാം എന്ന് തീരുമാനിച്ച ആ ഒരു നിമിഷം എന്ന് വേണമെങ്കിൽ ഇതിനെല്ലാം ചുരുക്കി അങ്ങനെ പറയാം. We can just summarize and say like that we were living our life in our own way, and in one instance we came to know that there is another life and Jesus is the one who is leading that life, and we gave our life to him. തിയോളജി ഒക്കെ പഠിച്ച വലിയവരും കൂടെ ഉണ്ടെങ്കിൽ വേറെ അങ്ങനെ അത്ര ലളിതമൊന്നുമല്ല അത് എന്നൊക്കെ പറഞ്ഞത്. ചിലപ്പോൾ അതിന് 101 കാര്യങ്ങൾ ചിലപ്പോൾ വിശദീകരിക്കാനുണ്ടാകും. If there are somebody who has learned theology who is sitting over here can say that, no brother, it's not like that, there are 101 things to it. പക്ഷേ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ പറയാം, നമ്മൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു നമ്മൾ, സ്വർഗത്തിൽ നിന്നുള്ള ഒരു ഉദയം എപ്പോഴോ സന്ദർശിച്ചു, നമ്മൾ അതിനോട് യെസ് എന്ന് പറഞ്ഞു. We can summarize and say like that we were dead in our sins and transgressions, and one day we saw a light from heaven and we accepted it. രണ്ടാമത്തെ ചോദിക്കും, ആ ബ്രദർ സ്നാനപ്പെട്ടത് അവിടെ ബാംഗ്ലൂരി കോൺഫറൻസിൽ നിന്നപ്പോൾ സാക്ദാന്റെ കൈ കഴുകാൻ പറ്റുവാണോ എന്നൊക്കെ ചോദിച്ചു. The second thing the person may ask said, brother, were you baptized in Bangalore conference by the hand of brother Zach? പ്രിയപ്പെട്ടവരെ, അപ്പോൾ രണ്ടാമത്തെ ചോദ്യം സ്നാനത്തെ കുറിച്ച്. Second thing about baptism. മൂന്നാമത്, അത്രയും കൊണ്ട് നമ്മൾ പകുതി പേരും അങ്ങ് നിൽക്കും, എന്നാൽ കുറച്ചുകൂടെ തീവ്രവാദികളായ ആളുകൾ ഉണ്ടെങ്കിൽ മൂന്നാമത് ഒരു ചോദ്യം കൂടെ ചോദിക്കും. Those people who are more aggressive may ask a third question to you. അതായത് പരിശുദ്ധാത്മ സ്നാനത്തിനുള്ള ഏകവും പ്രത്യക്ഷവുമായ അടയാളം അന്യഭാഷാ ഭാഷണം മാത്രമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിലും ബ്രദറിന് ജീവിതത്തിൽ ആ നിലയിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിരുന്നു? ബ്രദർ, ഈവൻ ദോ വി ഡു നോട്ട് ബിലീവ് with our eyes that the tongue is the power of the Holy Spirit is by the tongues which you speak, but do you have any other experience? എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെന്തക്കോസ് ബ്രദറൻ തിയോളജിയുടെ നിന്ന് അല്പം വ്യത്യാസമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യത്തോട് ബന്ധപ്പെട്ടാണ് ഇതെന്നെ അറിയാവുന്ന ഒരു സഹോദരനിലേക്ക് ചോദിക്കും. It is asking that in relation to that Pentecostal or Brethren background. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കർത്താവിനായിട്ട് ജീവിക്കുക എന്ന് പറയുന്നതിനെ നമ്മൾ രണ്ട് മൂന്ന് കള്ളികളിൽ കൊണ്ടുവന്ന് ഒതുക്കി വെച്ചിരിക്കും. So what I meant to say is that when we say that we are living for the Lord, we are just summarizing it to 2 or 3 points. ഒന്ന് രക്ഷിക്കപ്പെട്ടോ, രണ്ട് സ്നാനപ്പെട്ടോ, മൂന്ന് പരിശുദ്ധാത്മാവിന്റെ ആ നിലയിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. Once being saved, being baptized and being baptized by the Holy Spirit. ഇവിടെ പ്രാണനെ ഒഴുക്കി കളഞ്ഞു. Where can we give our own life in these 3 points? എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവവചനത്തെ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് ദൈവത്തോട് മുഖാമുഖമായിട്ട് വരുന്ന അളവിൽ
നമുക്ക് ഇതിനപ്പുറത്തെ ഒരു അനുഭവം ഉണ്ട്. But when we carefully read the scriptures, there is another level where we see God face to face. ഒരു പക്ഷേ ഈ മൂന്ന് അനുഭവങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് ചിലരെ സംബന്ധിച്ചിടത്തോളം അത് നടന്നെന്ന് വരാം. Maybe for some people they have met God in face to face in any of the other stages. എന്നാൽ യഥാർത്ഥത്തിൽ കർത്താവിനായിട്ട് നമ്മൾ ഇപ്പോൾ പറഞ്ഞതുപോലെ ജീവനെ ഒഴുക്കി കളയുന്ന പ്രാണനെ വെച്ചു കൊടുക്കുന്ന അങ്ങനെ ഒരു അനുഭവം അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം എവിടെയാണ്? But in reality, just as we heard before, where did we have that real experience in our own life where we had to give our own life? ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ചെറിയ രംഗം കാണുന്നുണ്ട്. We see a small instance in the book of Genesis chapter 32. അവിടെ അതിന്റെ 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിലേക്ക് വരുമ്പോൾ യാക്കോബ് ഉഷസ്സാകുന്ന വരെ ഒരു ദൂതനോട് മല്ലു പിടിച്ച രംഗമാണ്. We in verses 24 to 28 we see Jacob who was fighting with an angel till the dawn. അവനെ ഉഷസ്സാകുവോളം അവനോട് മല്ലു പിടിച്ചു എന്നിട്ട് വിടുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ ദൂതൻ അവൻ്റെ കൈനീട്ടി തൊട്ടു തുടയുടെ തടം ഉളുക്കിപ്പോയി. ആ ഭാഗം നമ്മളവിടെ കാണും. We see that portion where the Jacob was wrestling with the angel and he was not willing to leave the angel till the breaking of dawn, and at that time the angel is touching his hip. Nammal ee Yaakovinte jeevitham nokkumbol valare oru valare karyangalokke engane cheyyanam ennu ariyavunna oralaayirunnu daavi akshamikkana Yaakov. We see that Jacob was a very able person who knew how to do things. Nammal chela aalukale parichayapadumbol nammal inga maaru ninnu chindikkunnu ellam പകിടെ പന്ത്രണ്ട് എല്ലാം കൃത്യമായിട്ടെല്ലാം ചെയ്യാനറിയാം. When we meet some person, we think about him that oh, this is a person who is so perfect in all his things. എല്ലാം ഓരോ കാര്യവും മലയാളത്തിൽ പറയും കമന്നു വീണാൽ കാപ്പണം എന്ന് പറയും. അതായത് ഒരാൾ കാല് തെറ്റി വീണു, കാല് തെറ്റി വീണ് ചെണ്ണിറ്റ് കഴിഞ്ഞപ്പോൾ എന്തോ കേട്ടി, അയാളുടെ കൈ മടക്കി പിടിച്ചിരിക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു കാൽപ്പണമുണ്ട്. അയാൾ വീണതും അയാൾ പ്രയോജനമാക്കിയെടുത്തു. There is a saying in Malayalam just like this, that a person while he was walking, he just slipped and fell, and when he got up there was money in his hand, because even the fact that he fell was for the good for him. ഏതു കാര്യവും അവർക്ക് പ്രയോജനമായിട്ട് എടുക്കുന്ന അങ്ങനെ ബുദ്ധിയുള്ള ജീവിക്കാൻ അറിയാവുന്ന അത് ഇൻവെർട്ടഡ് കോമയിൽ ജീവിക്കാൻ അറിയാവുന്ന ചില ആളുകളുണ്ട്. There are people who know how to live very well in any circumstances. They know how to live. ഒരു കുഴപ്പം ഉണ്ടായാലും അത് പ്രയോജനമാക്കി തീർന്നു പോരെ. Even though he faces a problem, he will benefit from it. ഒരാളെ പരിചയപ്പെട്ടാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ എന്ന് അവർ നോക്കും. He has his intention in his heart that will he have some gain in meeting a person. ഞാൻ ഒരിക്കലെ ഒരു ബസ്സിലെ യാത്ര ചെയ്യുമ്പോൾ അടുത്തൊരു ചെറു പ്രായമുള്ള ഒരാൾ നിൽക്കുകയാണ്. While I was traveling in the bus, I saw an old man standing beside me. അത്ര പ്രായമില്ല എന്നാൽ ഞാൻ അദ്ദേഹം വിചാരിച്ചു എന്നെക്കാളും പ്രായമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒതുങ്ങി കൊടുത്തിട്ട് ഇരുന്നട്ടെ എന്ന് പറഞ്ഞു. He was not so old, but he was older than me, so I got up and asked him to sit in my place. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തിരുന്നിട്ട് എന്നോട് പേര് ചോദിച്ചു. So he ജോലി എന്ന് ചോദിച്ചു. He sat near me and then he asked me, what is your name and where do you work? ഞാൻ എൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ പോക്കറ്റിൽ നിന്ന് ഒരു പേനയും കടലാസും എടുത്തു. So when I said what my job was, he took a piece of paper and pen from his pocket. നമ്പർ ഒന്ന് പറയാമോ? ഞാൻ ഒന്ന് കുറിച്ചെടുത്തോട്ടെ. Can you tell me a number? Just note down. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അല്ല ഒരു മരണ വാർത്തയോ വല്ലതും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞു. I asked him, why brother, why do you need my number? No, if I need to give some advertisement, I can call you. ഏത് കാര്യവും അവർക്ക് പ്രയോജനമായിട്ട് എടുക്കാൻ ഒരാളെ കണ്ടാൽ അയാളിൽ നിന്ന് എന്ത് പ്രയോജനം എന്നുള്ള നിലയിൽ ജീവിക്കാൻ അറിയാവുന്ന ചില മനുഷ്യരുണ്ട്. There are some people who know how to live that their real intention is that how can I benefit from a person. ഇവിടെ ഇതാ യാക്കോബ് ആ നിലയിലുള്ള ഒരു മനുഷ്യനാണ്. Jacob was such a person. അമ്മയോട് അടുപ്പം ഉണ്ടായപ്പോൾ അതിന്ന് പ്രയോജനം ഉണ്ടാക്കി. When he had relation with his mother, he took benefit from it. അമ്മാച്ചന്റെ നാട്ടിൽ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് രണ്ട് ഭാര്യമാരെ അദ്ദേഹത്തിന് കിട്ടി. When he went to his uncle's house, he took two wives from there. അമ്മാച്ചന്റെ ആട്ടുകൂട്ടത്തെ നോക്കി നടന്നപ്പോൾ അതിനേക്കാൾ അമ്മാച്ചന്റെ ആട്ടിൻകൂട്ടത്തേക്കാൾ ഏറെ ആടുകളെ സമ്പാദിക്കാൻ കഴിഞ്ഞു. He was standing after his uncle's sheep or flock, then he made more than his flock. കമന്നു വീണാൽ കാൽപ്പണം ആ നിലയിൽ ജീവിക്കാൻ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, എല്ലാം കൊണ്ടും കൊള്ളാവുന്ന ഒരാൾ. He was a person who was good in everything. ദൈവത്തെ അറിഞ്ഞൂടെ? ദൈവത്തെ അറിയാം. അവന് ദർശനമൊക്കെ ഉണ്ടായി സ്വർഗത്തോളം എത്തുന്ന പോവേ. Don't you know God? Definitely, he even had a vision. എന്നാൽ ആ ചെറുപ്പക്കാരനെ ദൈവം അങ്ങനെ വിട്ടില്ല.
But God did not leave that young man like just like that. ഇവിടെ എന്ത് സംഭവിച്ചു? What happened to him? യാക്കോബ് കടവിൽ അവിടെ വർഷസാഗമുള്ള മഞ്ഞ് പിടിച്ചു. അവനെ അവന്റെ ജീവിതത്തിന്റെ നെല്ലിപ്പലകയിൽ എത്തിച്ചു. എന്നിട്ട് ദൈവം അവനെ എന്നേക്കും അവന്റെ ഒരു മുടന്തനാക്കി മാറ്റി. At the river of Jabbok, he fought with angel till the breaking of dawn, and he reached that last point in his life. എബ്രായർഗ്രന്ഥ ലേഖനം 11-ാം അധ്യായം വിശ്വാസവീരന്മാരുടെ ചരിത്രം പറയുന്ന അധ്യായമാണ്. We see about a cloud of witnesses in the book of Hebrews chapter 11. അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ യാക്കോബിനെ കുറിച്ച് പറയുന്നിടത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കൊച്ചു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? Have we seen that small thing which is said about Jacob in Hebrews chapter 11 verse 21? അവനെ അനന്തര തലമുറ അനുഗ്രഹിച്ചതിനെ കുറിച്ച് പറയുമ്പോൾ അതിനോട് ചേർത്ത് എബ്രായ ലേഖനകാരൻ പറയുന്നു, അവൻ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് അനുഗ്രഹിച്ചു. It says that he worshipped leaning on the top of his staff. അയന വടിയുടെ അറ്റത്ത് ചാരി. Why does he had to lean on the staff? വടിയുടെ അറ്റത്ത് ചാരി ഇല്ലായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ താഴെ വീണു പോയേനെ. അത്രയ്ക്ക് മുടന്തനായ ഒരാളാണ്. He was so lame that if he did not lean on his staff, he would have fallen down. യഥാർത്ഥത്തിലുള്ള വിശ്വാസത്തിന്റെ അധ്യായത്തിൽ യാക്കോബിന്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയുന്നത് അവനൊരു വടി വേണമായിരുന്നു എന്നുള്ളതാണ്. The most specific thing about the Jacob's life which is mentioned in the word of God is that he needed a staff. എന്ന് വെച്ചാൽ അവന് ആ നിലയിലെ യാക്കോബ് കടവിൽ വെച്ചുണ്ടായ ആ ഒരു അനുഭവം അവന്റെ അതിനെയാണ് സ്വർഗം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുക്കുന്നത്. And the heaven declares that incident which happened to him at the river of Jabbok as the most significant thing in his life. നമ്മള് പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സന്ദേശം നേരത്തെ കേട്ടിട്ടുണ്ട്. In relation to our life, we have heard this message before. നമ്മുടെ മാസികയിലാണെങ്കിലും ഒക്കെ ധാരാളം ലേഖനങ്ങൾ ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്. We have many topics mentioned about this incident in our magazine also. നമ്മൾ എന്താ പറയുന്നു വന്നത്? നമ്മള് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിന്റെ നിറമുണ്ട്, സഭയില് പല കാര്യങ്ങൾ ചെയ്യുന്നു, കുടുംബജീവിതം നയിക്കുന്നു, ജോലിസ്ഥലത്ത് സക്സസ് ആണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെ ആയിരിക്കുമ്പോ തന്നെ we were saved, we were baptized, we had the baptism of the Holy Spirit, and we are living a good church life, a family life, a personal life, even though all these things are okay. നിനക്ക് ഒരു വടി ഇല്ലാതെ നിൽക്കാൻ ഒക്കാത്ത വണ്ണം ഒരു ബലഹീനത നിനക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? Have you come to that instance where you could not stand without the help of a staff? എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരു തകർച്ച എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ അപ്പം മരിച്ചപ്പം ആലറി കരഞ്ഞു പോയതല്ല ഞാൻ തകർച്ച എന്ന് ഉദ്ദേശിക്കുന്നത്. Have you faced a brokenness in your life? It is not a brokenness which I mean that when you had an outcry in your heart when your father passed away. അല്ലെങ്കിൽ ചില സാമ്പത്തിക തകർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ ഒരു വിഷമം വന്നതിനെ കുറിച്ചല്ല പറയുന്നത്. Or maybe a sorrow which you had due to a financial breakdown in your life. ഒരുവനെ മുഖാമുഖമായിട്ട് കണ്ട് അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ജീവിതത്തിൽ ഇനി ജീവിതം പഴയതുപോലെ തുടരാൻ ഒക്കുകയില്ല എന്നുള്ള ഒരു രംഗം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? Have you had any incident in your life when you saw some person, you had a brokenness in your heart where you had that thought that you cannot live a life which you are living now? യാക്കോബ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മോശയെ കുറിച്ച് കാണുന്നുണ്ട്. We see about Moses again. മോശയും ഒരളവിൽ ജീവിക്കാൻ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. Moses also to some extent was a person who knew to live a life of his own. എന്നാൽ അവനെ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇത്രോവിന്റെ ആടുകളെ മേയിച്ചും ഒക്കെ ആയിട്ട് ജീവിതം വേറൊരു ദിശയിലേക്ക് മാറിപ്പോയി. But in one part of his one time in his life he had to move away tending the flock of Jethro. എന്നാൽ അവന്റെ ജീവിതത്തിലെ 33-ാമത്തെ അധ്യായം പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായത്തിൽ ദൈവത്തോട് താനെ ബന്ധപ്പെടുന്ന ഒരു രംഗത്ത് മോശ തന്റെ ഹൃദയത്തിന്റെ ഒരു ആഗ്രഹം ഇങ്ങനെ പറയുന്നു. We see in the book of Exodus chapter 33 where Moses is telling to God about a wish in his heart. അതിന്റെ 33-ന്റെ 18-ാമത്തെ വാക്യം verse 18 നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണേ. Moses said, I pray you, show me your glory. സഹോദര സഹോദരി, എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു ചിന്തയിൽ വന്നിട്ടുണ്ടോ? Beloved, did we have such a thought in our heart? നമുക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടാ പോകുന്നത്. All things are smooth in our life. സഭയിലുള്ളവർക്ക് നമ്മളെക്കുറിച്ച് നല്ല മതിപ്പും ഒക്കെ ഉണ്ട്. കാര്യങ്ങളെല്ലാം ഭംഗിയായിരിക്കുന്നു. The people in our church have a good testimony about ourselves. Everything is fine.
എന്നാൽ എല്ലാത്തിനേക്കാളും ഉപരി എനിക്ക് അവൻ്റെ തേജസ് ഒന്ന് കാണും. But above all this, I need to see the glory of the Lord. Moshe aa nilayile parayunu. Moses said like this. Appo kartav endha paranjathu adinte 20th vakyam namukariyam. Ninakku ente mukham kaanman kazhiyilla. Oru manushyanum enne kandu jeevanode irikkilla ennu avan kalpichu. Verse 20, the Lord said, you cannot see my face, for no man can see me and live. Enne kandu kazhinjal pinne ninde jeevitham നിനക്ക് പഴയ ഒരു ജീവനിലൂടെ തുടരാനായിട്ട് ഒക്കുകയില്ല. എവിടെയോ ഒരു മരണം സംഭവിക്കും. ആഫ്റ്റർ സീയിങ് മീ യു കനോട്ട് ലിവ് ദ സെയിം വേ വിച്ച് യു യൂസ്ഡ് ടു ലിവ്. ദേർ ഈസ് എ ഡെത്ത് വിച്ച് ഷുഡ് ഹാപ്പൻ ഇൻ യുവർ ലൈഫ്. ഇതിനെയാണ് നമ്മൾ യാക്കോബിൻ്റെ കൂടെയുള്ള ബന്ധത്തിലും മോശയോടുള്ള ബന്ധത്തിലും നമ്മളൊരു തകർച്ച, ഒരു ബ്രോക്കൺനെസ് എന്ന് ഉദ്ദേശിച്ചത്. ദിസ് ഇസ് വാട്ട് ഐ മെന്റ് ബൈ സെയിങ് ഇൻ ദ ലൈഫ് ഓഫ് മോസസ് ആൻഡ് ഇൻ ദ ലൈഫ് ഓഫ് ജേക്കബ് ദ ബ്രോക്കൺനെസ് വിച്ച് ദേ വെന്റ് ത്രൂ. നമുക്ക് ഒരിക്കലും പഴയ ഒരാളാകാൻ ഒക്കാത്തവണ്ണം എവിടെയോ എന്തെല്ലാമോ തകർന്നു. Something had broken somewhere in our life where we cannot live in the same way which we used to live before. അതെല്ലാം നമുക്ക് വിശദീകരിക്കാൻ ഒക്കില്ല. And we cannot explain that also. ചിലപ്പോൾ നമുക്ക് രക്ഷിക്കപ്പെട്ടാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കോട്ടയത്തൊക്കെ ആണെങ്കിൽ ആളുകൾ പിന്നെ 1983 നവംബർ മാസം 15-ാം തീയതി അവിടെ നമ്മുടെ തിരുനക്കര മൈതാനത്ത് കൺവെൻഷൻ നടന്നപ്പോൾ ഞാൻ കൈമുക്കിയതാ. If we ask some people in my hometown, like, were you saved? Yes, they will say, definitely, in 1983, November 15th, at this convention, I was saved. ഒരു ഡേറ്റ് അവർക്ക് ഓർത്തിരിക്കാനുണ്ട്. They have a date to remember about their salvation. ഞാൻ ഇതിനെയൊന്നും തുച്ഛീകരിച്ച് പറയുന്ന ആളല്ല. ഞാനും കൃത്യമായ ചില ഡേറ്റുകളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. I am not despising all these things. Definitely, I also have specific date for some things. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത് ഈ തകർച്ചയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലപ്പോഴും പലതും ആളുകളോട് അങ്ങനെ വിശദീകരിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. What I mean to say is that in relation to that brokenness which happened in our personal life, we will not be able to explain to others. ഇത് നമ്മളും ദൈവവും തമ്മിലുള്ള ഒരു ഇടപാടാണ്. That is a dealing which we have with our God. ഇവിടെ ഇതാ യാക്കോബ് കടവിൽ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം മറ്റാരും ഉണ്ടായിരുന്നില്ല. In relation to Jacob, there was no one between him and God at the river of Jabbok. ഈ പ്രത്യേക രംഗത്ത് നമ്മൾ ഇപ്പോൾ പുറപ്പാട് പുസ്തകം 33-ൽ വായിച്ച രംഗത്ത് മോശയും ദൈവവും അല്ലാതെ മറ്റൊരാളില്ല. In this specific instance which we read just now in Exodus chapter 33, there is no one else other than Moses and God himself. പക്ഷേ ഈ രംഗങ്ങൾ കടന്നു പോയി കഴിഞ്ഞപ്പോൾ ജീവിതം പിന്നെ പഴയതല്ല. But when these things took place in their life, then their life was different. എവിടെയോ അവരുടെ ആത്മവിശ്വാസം വലിയ അളവിൽ നഷ്ടപ്പെട്ടു പോയി. Somewhere they lost their confidence to a great level. എന്ന് വെച്ചാൽ സ്വന്ത ശക്തിയിലുള്ള ഒരു ബലത്തിലുള്ള ഒരു ഊന്നൽ അവർക്ക് എവിടെയോ നഷ്ടമായി പോയി. Which means that the dependence on their own strength that was lost in their life. അവരുടെ വാക്കുകളിൽ ഇപ്പൊ പഴയ അത്രയും ഒരു കർശനത്വമില്ല. There is no so much compulsion or something in their words. അവർക്ക് പലതിനെ സംബന്ധിച്ചിടത്തോളം പഴയതുപോലുള്ള പിടിവാശികളില്ല. And they are not they are not willing to make others obey in their words. അവരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങൾക്കും പഴയതിനേക്കാളും വഴങ്ങി കൊടുക്കും. And they are compromising in many areas with others. ഇതൊക്കെ ആലോചിച്ച് കണക്കുകൂട്ടി ചെയ്യുന്ന ഒരു കാര്യമായിട്ടല്ല ഞാൻ പറഞ്ഞത്. I'm not telling that we should calculate and do all these things. ഇതെല്ലാം സ്വാഭാവികമായിട്ട് സംഭവിക്കത്തക്കവണ്ണം അവർ ഇവിടെ വെച്ചോ ബലഹീനരായി. All these things were happening naturally in their life because of that incident which took place in their life. നമ്മള് എപ്പോഴും ഇതിനോടുള്ള ബന്ധത്തിൽ പറയാറുള്ള ഒരു കാര്യം യേശുവിന്റെ കാൽക്കല് തൈലം പൂശാൻ വന്ന ആ സ്ത്രീയെ കുറിച്ചാണ്. In relation to this we many times say about that woman who came to put perfume on the feet of Jesus. നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ സംഭവം. And that instance is mentioned in all the four gospels. അവിടെ ഒരിടത്ത് പാപിനിയായ സ്ത്രീയെന്നും മറ്റൊരിടത്ത് മറിയെന്നും രണ്ട് രംഗങ്ങൾ നമ്മൾ കാണുന്നു. In one place we see as a sinful woman, in other place as Mary. രണ്ടിടത്തും നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അവൾ കൊണ്ടുവന്ന ആ സുഗന്ധ പരിമളം അടങ്ങിയ ആ സ്ഫടിക പാത്രം ഉടച്ച് കളഞ്ഞ് കർത്താവിനായിട്ട് സുഗന്ധം പൂശിയതാണ് കാണുന്നത്. ഇൻ ബോത്ത് ഇൻസ്റ്റൻസസ് വി സീ that she breaking that alabaster veil of costly perfume at the feet of Jesus. ഈ സ്ത്രീകൾ സ്വാഭാവികമായിട്ട് ഒരു പാത്രം അങ്ങനെ ഉടച്ചു കളയാൻ താല്പര്യമുള്ളവരല്ല.
ജനറലി വുമൺ ആർ നോട്ട് ഇൻട്രസ്റ്റഡ് ടു ബ്രേക്ക് വെസൽസ്. ഒരു സ്ഫടിക പാത്രം ഭരണി തൈലമിരുന്നത് അതിൽ നിന്ന് തൈലം എടുത്ത് പൂശണമെങ്കിൽ എന്തിനാ ഈ പാത്രം ഉടയ്ക്കുന്നത്? Why should she break that alabaster veil in order to put that on the feet of Jesus? അതിനെ അതൊന്ന് ഒഴിച്ച് പിന്നെ അത് ഒപ്പി കർത്താവിനെ പൂശിയാ പോരേ? Can't she take some amount from that veil and then put it on the feet of Jesus? സൗരിമാരൊക്കെ പറയില്ലേ അത് സൂക്ഷിച്ചു വെച്ചേ നമുക്ക് കഴുകി ഉണക്കി വെക്കാം അല്ല കടുവിട്ട് വെക്കാൻ വേണ്ടി ഒരു പാത്രം. Sisters may say that we should wipe and keep and we can store something in it. സ്വാഭാവികമായി സ്ത്രീ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ് നഷ്ടപ്പെടുത്തി കളയാൻ വയ്യ. സ്വന്തം ജീവിതമാണെങ്കിലും അവരതിനെ മുറുകെ പിടിക്കും. It is a natural thing considering women that they do not want to destroy or break things even if it is their own life. പക്ഷേ അവിടെ ഈ രണ്ട് രംഗങ്ങളിൽ മർക്കോസിന്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയ രണ്ട് കാര്യങ്ങൾ ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. I have read these verses in the book of Mark and Matthew. And Matthew with great amazement. മർക്കോസ് 14-ന്റെ 3-ാമത്തെ വാക്യം നമ്മൾ എടുത്ത് വായിക്കണ്ട. അവിടെയാണ് ആ ഭരണി പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. It is mentioned in the book of the Gospel of Mark chapter 14. It is mentioned that she broke that alabaster veil. മത്തായിയുടെ സുവിശേഷം 26-ന്റെ 13-ാമത്തെ വാക്യത്തിൽ ഈ ഒരു കാര്യം യഥാർത്ഥ സുവിശേഷത്തോടൊപ്പം എല്ലായിടത്തും പോകണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിടെയാണ്. It is mentioned in the Gospel of Matthew chapter 26 verse 13 that this incident should be proclaimed along with the gospel. ഞാൻ പറഞ്ഞു വന്നത് എന്താ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ സ്ഫടിക പാത്രം ഉടച്ചു എന്ന് എന്തിനാണ് പരിശുദ്ധാത്മാവ് കൃത്യതയോടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? Why is it that the Holy Spirit specifically mentioned that the alabaster veil was broken? നമ്മൾ അവൾക്ക് തീർച്ചയായിട്ടും കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അത് ഉടച്ചു കളഞ്ഞത്. It is definitely because that great love which she had for the Lord that she broke it. എന്നിട്ട് മത്തായിയിൽ പറയുന്നു യഥാർത്ഥ സുവിശേഷം പ്രഘോഷിക്കുന്നിടത്തൊക്കെ അതോടൊപ്പം ഈ ഉടച്ചു കളയലിന്റെ സന്ദേശം കൂടെ പോകണം എന്ന് പറയുന്നു. It says in Matthew that wherever the genuine gospel is preached there this incident should also be mentioned. എന്നാൽ നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കാര്യം രക്ഷയെക്കുറിച്ചും സ്നാനത്തെക്കുറിച്ചും പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ചും ഒക്കെ പറയുന്നിടത്ത് ഞാൻ തകർന്ന തീയതി എന്ന് പറഞ്ഞ ആരെങ്കിലും ഒരു തീയതി പറയുന്നത് കേട്ടിട്ടുണ്ട്? Have you ever heard some people, any people saying that this is the date that I was broken? ഇത് പലയിടത്തും പല പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ മുഖാമുഖമായി കാണുന്ന രംഗത്ത് നമ്മൾ ഇനിയും പഴയ ആളല്ലാതായി തീർന്ന ഏതെങ്കിലും ഒരു രംഗം നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? Are we able to recollect any incident where we met God face to face and we were broken and we were transformed in our life? ഞാൻ ഇത് പറയുമ്പോൾ ഇത് ഈ വളരെ ആത്മീയമായ പല കാര്യങ്ങളും നമുക്ക് അത്ര വേഗത്തിൽ വിശദീകരിച്ച് ആളുകളെ കൺവിൻസ് ചെയ്യാനൊക്കെ. It is very difficult to convince people about the spiritual truths. അതായത് ഈ യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ട് നമ്മൾ ഒരിക്കലും പഴയ ആളല്ലാതായി മാറുന്ന ഒരു തകർച്ച നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത് പല രീതിയിലാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം. It is in many levels to different people that they get transformed in their life when they see God face to face and experience that brokenness in their heart. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു? And how was it considering Jacob? യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവന് പല കാര്യങ്ങളിൽ ഏർപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഇതാ യാബോക്ക് കടവിൽ വെച്ച് അവനൊരു തകർച്ച ഉണ്ടായി. When Jacob was involved in many things in his life at the bank of river Jabbok this thing happened in his life. അതിനുശേഷം നമ്മൾ പലപ്പോഴും ചരിത്രത്തെ AD എന്നും BC എന്നും തിരിക്കുന്നത് പോലെ തകർച്ചയ്ക്ക് മുമ്പും പിമ്പും യാക്കോബ് എന്നൊരു വിഷയത്തെ കുറിച്ച് നിങ്ങളൊന്ന് ധ്യാനിച്ച് നോക്കുക. ജസ്റ്റ് ലൈക്ക് വി സേ ഓർ ഡിവൈഡ് ജനറേഷൻ ആസ് AD ആൻഡ് BC, ജസ്റ്റ് ലൈക്ക് ദാറ്റ് വി നീഡ് ടു മെഡിറ്റേറ്റ് ഓൺ ദിസ് അബൌട്ട് ദ ലൈഫ് ഓഫ് ജേക്കബ് ബിഫോർ ഹി വാസ് ബ്രോക്കൺ ആൻഡ് ആഫ്റ്റർ ഹി വാസ് ബ്രോക്കൺ. തീർച്ചയായിട്ടും ഈ തകർച്ചയ്ക്ക് ശേഷം യാക്കോബ് അത്രത്തോളം പഴയ ആളിനെ പോലെ അത്രത്തോളം ഉപായി അല്ല അവൻ. ഹി വാസ് നോട്ട് എ വെരി ക്രൂക്കഡ് പേഴ്സൺ ജസ്റ്റ് ആഫ്റ്റർ ദിസ് എക്സ്പീരിയൻസ് ഓഫ് ബീങ് ബ്രോക്കൺ ജസ്റ്റ് ആസ് ഹി വാസ് ബിഫോർ. അവന്റെ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഇവിടെ വെച്ച് ഒരു വലിയൊരു തകർച്ച അവൻ ഉണ്ടായി. We can definitely say about his life that at this instance a great brokenness happened in his life. തുടർന്ന് അവന്റെ ജീവിതത്തിൽ നിരവധി കൊച്ചു തകർച്ചകളിലൂടെ അവൻ കടന്നുപോയി. And following on he faced small brokenness in his life. അത് ഒരിക്കൽ തകർന്നാൽ
പിന്നീട് തകരാൻ എളുപ്പം. വൺസ് യു ആർ ബ്രോക്കൺ ഇറ്റ് ഈസ് ഈസി ടു ബി ബ്രോക്കൺ എഗെയിൻ ആൻഡ് എഗെയിൻ. യഥാർത്ഥത്തിൽ ഒരു വൻ തകർച്ച നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വയബലത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് അഥവാ അല്പം കട്ടിയായി പോയാലും തകരാൻ എളുപ്പം. If once a real brokenness has happened in our dependence on our own strength, then it is very easy for us to accept that brokenness, even though it is at a higher range. നമ്മള് ദാവീദിനെ കുറിച്ച് ആണല്ലോ പറയുന്നത്. We are talking about David. ദാവീദിന്റെ ജീവിതത്തിൽ താൻ പല രംഗങ്ങളിൽ താൻ തകർന്ന ഒരു മനുഷ്യൻ, പിന്നീട് പല രംഗങ്ങളിൽ താൻ കട്ടിയായി പോയിട്ടുണ്ട്. We see that David being hardened once after he was broken once. എന്നാൽ പിന്നീടൊക്കെ ദൈവത്തിൻ്റെ ഒരു നേരിയ സ്പർശം ഉള്ളപ്പോൾ അവന് അനുതാപത്തിലേക്ക് വരാൻ എളുപ്പം വരും. ബട്ട് വി ഫൈൻഡ് ദാറ്റ് വെൻ ദർ വാസ് എ സ്ലൈറ്റ് ടച്ച് ഓഫ് ഗോഡ് ഫർദർ ഹി വാസ് ഏബിൾ ടു റീകൺസൈൽ വിത്ത് ഗോഡ്. നമ്മൾ എബ്രായർ എഴുതിയ ലേഖനത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ പ്രാണനെയും ആത്മാവിനെയും തമ്മിൽ വേർതിരിക്കുന്നതിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതിനോട് ചേർത്ത് ചിന്തിക്കാമെന്ന് തോന്നുന്നു. വി സീ അബൌട്ട് ദ വേർഡ് ഓഫ് ഗോഡ് വിച്ച് pierces between our flesh and spirit in the book of Hebrews. എബ്രായ ലേഖനം 4 അധ്യായത്തിന്റെ 12 വാക്യമാണ് ദൈവവചനത്തെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. It is mentioned about the splitting or piercing between soul and spirit in the book of Hebrews chapter 4 verse 12. സന്ധിയും മജ്ജയും, സന്ധിക്കുള്ളിലാണ് മജ്ജ. And that flesh is inside the bone. The marrow is inside the bone. മജ്ജ സന്ധിക്കുള്ളിലാണ്. And that marrow is inside the bone. അതുപോലെ ആത്മാവ് പ്രാണനുള്ളിലാണ്. Therefore, in the same way, the spirit is inside the soul. ഇവിടെ ഈ മജ്ജയെ സ്പർശിക്കണമെന്നുണ്ടെങ്കിൽ സന്ധി തകരണം. If we need to touch that marrow, we need to break that bone. അതുപോലെ തന്നെ ആത്മാവിനെ സ്പർശിക്കണമെന്നുണ്ടെങ്കിൽ പ്രാണൻ എന്ന് പറയുമ്പോൾ ആ സ്വയജീവനിൽ ഒരു തകർച്ച ഉണ്ടാകണം. So in order to touch the spirit, there should be a breaking or piercing of the soul. ഒരിക്കൽ ആ നിലയിൽ ഒരു തകർച്ച ഉണ്ടായാലും, once if that had happened, പിന്നീട് അഥവാ കാര്യങ്ങൾ അല്പം കട്ടിയായി പോയാലും വചനത്തിന് അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എളുപ്പം. Later on, if the heart becomes hardened, then it is easier for the word of God to pierce inside. നമ്മള് ദാവീദിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്. ദാവീദിന്റെ ജീവിതത്തിൽ അവനെ പിന്നീട് പല രംഗങ്ങളിൽ അവന്റെ ജീവിതത്തിൽ തെറ്റുകൾ വന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. We see that many instances in the life of David where he committed wrong or sin. ദൈവത്തിന്റെ ഹിതപ്രകാരമുള്ളവൻ അവൻ ഈ ബേർശേബയുടെ ആ പ്രശ്നത്തിൽ ഇതാ പ്രവാചകൻ വന്ന് അവനോട് സംസാരിക്കുമ്പോൾ അവൻ എന്താ പറയുന്നത്? ഞാൻ ദൈവത്തോട് തന്നെ പാപം ചെയ്തു. അവിടെ ആ ഭാഗം നമ്മൾ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. 2 Samuel 12 തോന്നി അവിടെ വളരെ വേഗത്തിൽ അവൻ അനുതാപത്തിലേക്ക് വന്നു. We see David was a man after God's own heart, and after that he had an issue with Bathsheba, and the man of God came and prophesied to him. Then he was telling that I sinned against God. 2 Samuel 12:13 അവൻ പറയുന്നത് ഞാൻ ദൈവത്തോട് തന്നെ പാപം ചെയ്തു. It says in 2 Samuel 12:13 that I sinned against God himself. എത്ര വേഗത്തിൽ അവൻ അനുതാപത്തിലേക്ക് വരാൻ കഴിഞ്ഞു? കാരണം അവൻ നേരത്തെ തകർന്നിട്ടുണ്ട്. How fast was he able to reconcile with God? Because he was already broken once. ഒരു രാജാവാണെന്ന് ഓർക്കണം, വന്നു പറയുന്നത് ഒരു പാവം കൊച്ചു പ്രവാചകനാണെന്ന് ഓർക്കണം. Just remember that King David was a king himself, and the person who came and told him was just a prophet. രാജ സദസ്സിൽ എല്ലാവരും ചേർന്നിരിക്കുമ്പോഴാണ് ഇത് പരസ്യമായിട്ട് പറയുന്നത് എന്ന കാര്യവും ഓർക്കണം. We should also remember that this has been said publicly to David in his court. പഴയ നിയമത്തിലെ ഒരു രാജാവിനും ദാവീദിനല്ലാതെ വേറെ ആർക്കെങ്കിലും ഇത് സഹിക്കാനൊക്കുമായിരുന്നു. Can any king in the Old Testament accept this what the prophet told other than David? നമ്മൾ ദാവീദിന്റെ ജീവിതത്തിൽ വേറൊരു രംഗം, ദാവീദിനെ ദൈവം ജനത്തെ എണ്ണി നോക്കാനായിട്ട് ദൈവം അനുവദിച്ചു എന്ന ഒരിടത്ത് നമ്മൾ വായിക്കും. We can see that God allowed David to count his people. എന്നാൽ മറ്റൊരിടത്ത് നമ്മൾ വായിക്കുന്നത് സാത്താൻ അവനെ ആ നിലയിൽ പ്രോംപ്റ്റ് ചെയ്തു എന്നാണ്. In another instance we see that Satan prompted him to do the same thing. സത്യത്തിൽ ജനത്തെ എണ്ണുന്നിടത്ത് ദൈവത്തിന്റെ പ്രമാണം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാതെ അവനെ തന്നെ അഭിനന്ദിക്കാൻ, ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഒത്തിരി മെച്ചമാണ്, ഞാൻ രാജാവായിട്ട്
ഇപ്പൊ ജനങ്ങളുടെ എണ്ണം ഒക്കെ കൂടിയിട്ടുണ്ട്. എല്ലാം ഒന്ന് തന്നെ തന്നെ ഒന്ന് അഭിനന്ദിക്കുന്നതിന്റെ ഭാഗമായിട്ടാവാം അവൻ ജനത്തെ എണ്ണാനായിട്ട് തീരുമാനിച്ചു. Maybe he decided to count the people just thinking about his own accomplishment rather than following the law of God. എന്താ സംഭവിച്ചത്? What happened? ഇത് പറഞ്ഞു വന്നപ്പോൾ ദൈവം തോന്നിച്ചെന്നും പിശാചി തോന്നിച്ചെന്നും രണ്ടും പറഞ്ഞത് എന്താ? When I said that God also prompted him and Satan also prompted him. അതായത് ദൈവം അനുവദിക്കുകയും സാത്താൻ അത് ചെയ്യുകയുമാണ് ചെയ്തത് നമുക്കറിയാം. We know that Satan was able to do it because God allowed Satan for that. ഇയോബിന്റെ കാര്യത്തിൽ സംഭവിച്ചത് പോലെ. It's just like what happened in the life of Job. ഇയോബിന്റെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ ചെയ്തത് സാത്താനാണ്, പക്ഷേ ദൈവം അത് അനുവദിച്ചു. What all things had happened in the life of Job was done by Satan, but it was allowed by God. എന്ന് പറഞ്ഞതുപോലെ ദാവീദിനെ ഈ ജനത്തെ ദൈവഹിതത്തിന് വിപരീതമായിട്ട് എണ്ണാനുള്ള ആ നിലയിലുള്ള ചിന്തയും താല്പര്യവും ഒക്കെ സാത്താൻ നൽകി, പക്ഷേ അവനെ അങ്ങനെ പരീക്ഷിക്കാൻ വിട്ടുകൊടുക്കാൻ ദൈവം തയ്യാറായി. It was definitely Satan who prompted David, and David allowed himself to do that, but God was the one behind everything. ദൈവം എന്തിനാ അങ്ങനെ അനുവദിച്ചു? Why did God allow Satan to do that? എവിടെയോ ഒരിക്കൽ തകർന്നവനാണ് എൻ്റെ മകൻ ദാവീദ്, പക്ഷേ അവൻ ഇപ്പോൾ എവിടെയൊക്കെയോ അവനൊരു ബലം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതാ ഇവനെ വീണ്ടും സാത്താനെ വിട്ടുകൊടുക്കുന്നു. ദൈവം അങ്ങനെ ചിന്തിച്ചോ? Did God think like that, my son David, he was broken very badly once, but now he has gained his own strength in some areas of his life, so I need to put him in Satan's hand. നമുക്ക് അറിയാം ആ രംഗത്ത് ഇതാ വീണ്ടും ഗാദ് എന്ന് പറഞ്ഞൊരു പ്രവാചകൻ ദാവീദിനെ അഭിമുഖീകരിക്കുന്നു. We see that the prophet Gad is facing David in that instance. 2 Samuel 24-ന്റെ നമ്മൾ ആ ഭാഗം കാണുന്നുണ്ട്. We see that instance in 2 Samuel chapter 24. നമുക്ക് എടുത്ത് വായിക്കാനായിട്ട് സമയമില്ലല്ലോ. ആ രംഗത്തും ദാവീദ് എന്താ പറയുന്നത്? ദാവീദ് വളരെ വേഗം അയ്യോ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവൻ അനുതാപത്തിലേക്ക് വരും. When Gad told this to him that you did wrong, David immediately reconciled, telling that definitely I did the mistake. Orikkal sandhi thagarnu majjayil aalmaav vajanam sparshichu. Once the word of God broke the bone and touched the marrow. Adhine shesham chila naalukal kadannu poi oru pakshe sandhi okka veendum palayathu pole okka muriyu koodi okka vannengilum veendum aa majjayil thodan taaradhamiyane elupam. Even after many days, although it has been healed and the bones has been joined together, but it is easy to break that area again. Preyapettavare, njan paranju vannathu namukku ee thagarchayum thudarnulla anubhavangalum palare sambandhichirathollam pala tarathilayiri. Beloved, what I was explaining was that brokenness and the experience that follow up is different for different people. Sahodara, ninakku aa nilayil oru anubhavam undayittundengil pinneedu ninte jeevithathil oru sinless perfection undagum ennalla paranju. Beloved brother or sister, if you had that experience of being broken in your life once, then it doesn't mean that you will be sinlessly perfect. പിന്നെയും തെറ്റുകൾ വരാം. You may commit mistakes again. പിന്നെയും ഹൃദയം കഠിനപ്പെട്ടു പോകാം. Maybe your heart will be hardened again. പക്ഷേ ദൈവത്തിന്റെ ഒരു നേരിയ കരസ്പർശം മതി നിനക്ക് വളരെ വേഗം അനുതാപത്തിലേക്ക് വരാൻ. But only a slight touch of God's hand is required for you to reconcile to him. നീ ഒരിക്കലും പഴയതുപോലെ രണ്ട് കാലിലല്ല നിൽക്കുന്നത്, നീ ഒരു വടിയേൽച്ചാരിയായി നിൽക്കുന്നു. You are not standing on your own two legs just you stood before, but you are leaning on a staff. നോക്ക, യാക്കോബിന്റെ ജീവിതം ദാവീദിന്റെ ജീവിതം നമ്മൾ അത് കണ്ടു. We saw the life of Jacob and the life of David. മോശയെ സംബന്ധിച്ചിടത്തോളം what's it about Moses? മോശയുടെ ജീവിതത്തിൽ അവനെ ഉണ്ടായ ഏറ്റവും വലിയ തകർച്ച എവിടെ വെച്ചായിരിക്കാം ഉണ്ടായത്? What was the greatest brokenness that happened in the life of Moses? നമ്മൾ അവന്റെ ചരിത്രം സൂക്ഷ്മമായിട്ട് പഠിച്ചാൽ ഒരുപക്ഷേ ഫറവോന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി ഇത്രോവിന്റെ ആടുകളെ മേയിച്ച് നടന്നപ്പോൾ അവനൊരു മുൾപടർപ്പിൽ ദൈവത്തിന്റെ ഒരു ദർശനം ഉണ്ടായി. Maybe if we study the scriptures very carefully, we can see that when he ran away from the Pharaoh and he was tending the flock of Jethro, he saw a vision in the wilderness. അവിടെ അവൻ ദൈവത്തിന്റെ സ്വരം കേൾക്കുകയും ദൈവത്തെ ഒരളവിൽ കാണുകയും ചെയ്തു. എന്താ സംഭവിച്ചത്? ഒരു കാലത്ത് വളരെ തന്നിൽ തന്നെ ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ പിന്നീട് ദൈവോചനൻ രേഖപ്പെടുത്തുന്നു, മോശയെ പോലെ അതിസൗമ്യനായിട്ട് ലോകത്ത് വേറെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ മാറിപ്പോയി. There he heard the voice of God and saw a slight vision of God, and then we see that the word of God describes about him as a very humble person, and he was transformed in such a level.
അവിടെയും ദൈവത്തിന്റെ നേരിട്ട് ഒരു ദർശനം അവൻ ഉണ്ടാകുന്നില്ല, ഒരു സ്വരം കേട്ടു. And there also he did not have a direct encounter with God, but he heard a voice from God. എങ്കിലും തകർച്ച പല രംഗങ്ങളിൽ, അവന്റെ ജീവിതത്തിൽ പല രംഗങ്ങളിലുള്ള തകർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. But after all we see that many areas of his life he had gone through this experience of being broken. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഇത് നമുക്ക് ആ നിലയിൽ വിശദീകരിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമല്ല. Beloved, what I was telling is that we cannot explain all these things. ഒരു പക്ഷേ ഒരു വലിയ തകർച്ച പിന്നീട് കൊച്ചു കൊച്ചു നുറുക്കങ്ങൾ. Maybe a great brokenness had happened in your life and then small brokenness. അല്ലെങ്കിൽ ഒട്ടേറെ കൊച്ചു കൊച്ചു നുറുക്കങ്ങളിലൂടെ കടത്തിക്കൊണ്ട് വന്നതിന് ശേഷം ഒരു വലിയ നുറുക്കം. Otherwise you would have been gone through many small experiences of being brokenness and then you face a great brokenness in your life. എങ്ങനെ ആയാലും അങ്ങനെ ഒരു കാര്യമുണ്ട്. Whatever it is, there is something called like that. യാക്കോബ്, ക്ഷമിക്കണം, ഇയ്യോബ് ഈ കാര്യത്തോടുള്ള ബന്ധത്തിൽ താൻ ഒരു കാര്യം പറയുന്നത് അതിന്റെ ഒടുവിലത്തെ അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. We can see in the book of Job, the last chapter about what his testimony is. 42-ാം അധ്യായം, ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം, ബുക്ക് ഓഫ് ജോബ് ചാപ്റ്റർ 42, അതിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഇയ്യോബ് പറയുന്നു, ഞാൻ നിന്നെ കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നു. Verse 5, I have heard of you by the hearing of the ear. ഇയ്യോബ് ദൈവഭക്തനായ മനുഷ്യനല്ലായിരുന്നു. Wasn't he a man of God? നമ്മളെ ഏതൊരു CFC സമയം ഇയ്യോബിനെ ഒരു വിശ്വാസിയായിട്ട് കിട്ടാൻ കൊതിക്കും, അത്ര മനോഹരനായ ഒരാളായിരുന്നു. Any of the churches of CFC will yearn to get Job in their church. ഒരു കുറ്റവും പറയാനില്ല. There is nothing bad about him. ഒരു വിശ്വാസിയാണ് ഇങ്ങനെ വേണം എന്ന് നമ്മൾ വേണേ പറയും. We will say that a believer should be like Job. പക്ഷേ അവൻ ഒരു കുഴപ്പമുണ്ട്. But there was a problem in his life. എന്തായിരുന്നു അത്? What was that? അവന്റെ ആത്മീയതയിൽ തന്നെ അവനൊരു നിഗളം ഉണ്ടായിരുന്നു. There was a pride in his own spiritual level. പ്രിയപ്പെട്ടവരെ, ഇത് ഒക്കെ കണ്ടെത്താൻ ദൈവം തന്നെ നമുക്കൊരു വെളിച്ചം തന്നാലേ പറ്റുള്ളൂ. Beloved, only God can help us to see all these things in the scriptures. അതായത് നമുക്ക് നമ്മൾ നമ്മളെ തന്നെ നോക്കുമ്പോൾ, ഞാൻ ചില ആളുകൾ പറയില്ലേ, ഞാൻ കണ്ണുപിടിക്കുന്നില്ല, ഞാൻ മോഷ്ടിക്കുന്നില്ല, ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല, ഞാൻ നല്ല കുടുംബജീവിതം നയിക്കുന്നു, സഭയിൽ പോകുന്നു, കൃത്യമായിട്ട് 10 ദശാംശം കൊടുക്കുന്നു, പാഷന്മാരെ കാണുമ്പോൾ കൈ കൊടുക്കുന്നു, ഒത്തിരി We see some people telling you that I don't drink, I don't smoke, I don't steal, I go to the church, I have a good family life, I give the tithe, I respect the elders, all these things are good qualities of mine. അതെല്ലാം ഉണ്ട് യോബ്. All these things were there in the life of Job. പക്ഷേ യോബ് അവന്റെ കഷ്ടങ്ങളോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ അവന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഉണ്ടായിരുന്നത് പുറത്തേക്ക് വരും. But when he had encountered that suffering, then the real thing what was there in his heart came out. അവന്റെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ അവൻ അവനെ കുറിച്ച് തന്നെ, അവന്റെ ആത്മീയതയെ കുറിച്ച് തന്നെ ഉള്ള അവന്റെ വിലയിരുത്തൽ പുറത്തേക്ക് വരും. When he was talking to his friend, the real state, the real spiritual pride which he had in him came out. അവിടെ ആയിരുന്നു അവിടെ ഒരു കാഠിന്യം ഉണ്ടായിരുന്നു. And there was a hardness in that area in the life of Job. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്ലസ് പോയിന്റുകളിലാണ് നമുക്ക് കഠിനപ്പെടാൻ ഒക്കുന്നത്, അല്ലാതെ നമ്മുടെ മൈനസ് പോയിന്റുകളിലല്ല. Beloved, we can only be hardened in the plus points in our life and not in our minus points. ഒരു സഹോദരിയെ നോക്ക്, അവള് വീട്ടിൽ വരുന്ന സഹോദരന്മാരെ എല്ലാം ശുശ്രൂഷിക്കും, മീറ്റിങ്ങിന് വരുമ്പോൾ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കും, വളരെ ഔദാര്യ മനസ്കയായ ഒരു സഹോദരി. Just look at that sister, she is so loving, she is so hospitable and prepares good food to the brothers when they come for the meeting. How good she is. പ്രിയസഹോദരി, നിനക്ക് പ്രശംസ ഉണ്ടാകാൻ പോകുന്നത് നിന്റെ ഔദാര്യ മനസ്കതയിൽ തന്നെയാണ്. Beloved, there is a danger in your life that you can be proud in that hospitable character of yours. ഒരിക്കലും ഒരു സഹോദരന് എന്നോട് പറഞ്ഞു, ബ്രദറെ, എല്ലാ ഇത്ര വർഷമായിട്ട് ദിവസവും രാവിലെ 5 എന്നിട്ട് പ്രാർത്ഥിക്കും. One brother told me like this, that brother, all these years I used to get up early in the morning at 5 and I used to pray. Yane alpo oru asuyode asuya nokku undagamo asuyikkum kashandikkum varunnillallo kandile edichilla adondu yane alpo asuyode indayathe nokkunnu. I was a bit jealous and I just looked at him with jealousy. Njan paranju vannathu, njan raathri valare vaigi joli kazhinju varunna aalana 5 mani nokka parayunnathu enikku വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഐ കം ആഫ്റ്റർ മൈ വർക്ക് അറ്റ് വെരി ലേറ്റ്ലി ആൻഡ് ഐ ഡു നോട്ട് സീ ദിസ് ടൈം കോൾഡ് 5. അപ്പോൾ കഴിഞ്ഞ 35 എല്ലാ ദിവസവും 5 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക നല്ല കാര്യമല്ലേ? ഫോർ ദ പാസ്റ്റ് 35 ഇയേഴ്സ് ഹി ഈസ് ഗെറ്റിംഗ് അപ് ഏർലി ഇൻ ദ മോർണിംഗ് 5 ആൻഡ് പ്രേയിങ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്ലസ് പോയിന്റുകൾ തന്നെയാണ് നമ്മൾ കഠിനപ്പെടാവുന്ന മേഖല. Beloved, it is those plus points in our life where we can be hardened also. ഇവിടെ ഇതാ നോക്കുക, ഇയോബ് അവന്റെ കൂട്ടുകാരോട് സംസാരിക്കുന്ന ഭാഗം നമ്മൾ വീട്ടിൽ പോയി ആ ഭാഗം വായിച്ചു നോക്കിയാൽ നമുക്കത് വ്യക്തമാകും. We can read these verses in chapter 42. Things will be very clear for us. നേരത്തെ യോബ് കൂട്ടുകാരോട് സംസാരിക്കുന്ന വായിച്ചാൽ നമുക്കത് വ്യക്തമാകും. We can see those verses where Job was speaking to his friends, where his spiritual pride came out. എന്നാൽ ഇവിടെ ഇതാ അവസാനം അവന് ദൈവത്തിന്റെ ഒരു ദർശനം ഉണ്ടായി കഴിഞ്ഞ് 42:5 പറയുന്നു, ഞാൻ ഇത്രയും നാള് ഒക്കെ വലിയ സഹോദരനായിട്ട് നടന്നിട്ടും സത്യത്തിൽ ഞാൻ ദൈവത്തെ കണ്ടിരുന്നില്ല. In verse 42, verse 5 says that I have heard of you by the hearing of the ear, which means that even though I am telling that I was a godly man, but I have never seen God. ഞാൻ ഇപ്പോഴ് എന്താ സംഭവിച്ചു? ഇപ്പോഴും ഞാൻ എൻ്റെ കണ്ണാൽ നിന്നെ കാണും. But now my eye sees you. അതിനെ തുടർന്ന് നമ്മൾ കാണുന്നു, ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്ത് പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിക്കുന്നു. Verse 6 says, therefore I retract and I repent in dust and ashes. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ദൈവഭക്തരെ എടുത്തു നോക്കുക. Beloved, let us take every man of God. നമ്മൾ പഴയ നിയമത്തിൽ നിന്നാണ് പല പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങൾ പറഞ്ഞത്. We were talking about the men from the Old Testament. എന്നാൽ പുതിയ നിയമത്തിൽ പൗലോസിന്റെ ഒക്കെ അനുഭവം നമുക്ക് ഈ നിലയിൽ വിശദീകരിക്കാനായിട്ട് കഴിയും. We can also explain the experience of Paul also in the New Testament. പത്രോസിന്റെ കാര്യം ഈ നിലയിൽ വിശദീകരിക്കാനായിട്ട് കഴിയും. Also the life of Peter. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സുപ്രധാന കാര്യം, യഥാർത്ഥ സുവിശേഷത്തോടൊപ്പം പോകേണ്ട ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ? Has this thing happened in our life being broken, we should go with the genuine gospel of Jesus Christ. ഇത് നമുക്ക് ശരി, ഇന്ന് ഞാൻ ഈ മെസ്സേജ് വിട്ടു, ഇപ്പം ഞാൻ തകരാനായിട്ട് എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ ഒക്കുന്ന ഒരു കാര്യമാണ്. So can we take like this that, oh yes, I have heard this message today and I am ready to be broken. നമ്മൾ ഇവിടെ എല്ലായിടത്തും ദൈവമാണ്, ദൈവം ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെ കാണുന്നത്. We need to see that all these things are done by God himself in our life. പക്ഷേ ദൈവം ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിനായിട്ട് നമ്മൾ നമ്മളെ തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് കണ്ട് അതിനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മൾ അതിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയും വേണ്ടേ? But if we know that God is the one who is doing that, then shouldn't we commit ourselves and yield ourselves for God to do that work in our life? ഒരുപക്ഷേ ചിലപ്പോൾ ഒരാൾ രക്ഷയിലേക്ക് വന്നതുപോലെ ഈ കാര്യങ്ങളുമായിട്ട് ഒന്നും ചിന്തിക്കാതെ നടക്കുന്ന ഒരു രംഗത്തും ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് കഴിയും. Maybe the God can act in a person's life, a person who has just come to the experience of salvation. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനത്തിൽ ഈ കാര്യം സുവിശേഷത്തോട് ചേർന്ന് പോകുന്ന ഒരു കാര്യം, ആ സ്ഫടിക ഭരണി ഉടച്ചു കളയുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ദൈവസന്നിധിയിൽ ഒന്ന് തുറന്നിടുന്നത് നല്ലതാണ്. It is good for us to open up ourselves in the presence of the God when we hear this thing, the thing of brokenness that should go with the gospel when we hear in our life. ഇല്ലെങ്കിൽ നമ്മൾ അവനായിട്ട് പ്രാണനെ ഒഴുക്കി കളഞ്ഞതും നമ്മൾ ആ ദാവീദിൻ്റെ ആ തലമുറയിൽ ഉണ്ടായിരുന്നവർ, ദാവീദിൻ്റെ സഭയിൽ ഉണ്ടായിരുന്നവർ തങ്ങളുടെ പ്രാണനെ വെച്ചു കൊടുത്തതും ഒക്കെ നമുക്കൊരു പ്രസംഗ വിഷയമോ ഒരു കേവലം നമുക്ക് വായിക്കാൻ കൊള്ളാവുന്ന ചില കാര്യങ്ങളായിട്ടോ മാത്രം ഇരുന്നു പോകും. We should not take these points which we heard about the people who were with David, who were willing to give their own life just as a points for message or just to read. ദൈവവചനത്തിലുള്ള എല്ലാ കാര്യവും നമുക്ക് വേണ്ടിയുള്ളതാണ്. All the things which is mentioned in the word of God is for our own life. നമ്മൾ ദാവീദിന്റെ സഭയിൽ ദാവീദിന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളായി ഈ തലമുറയിൽ ആയിരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. Let us give up ourselves just like those people who were with David in his generation. In our generation, we can give up for the Lord. Nalla Davidaya Kartavinodu nammal chernu nilkumbol avante thaalchil avan niyayam kittada poi o avante talamuraye vivarippan namukku kaliyum. We can be with this good David Jesus. Namukku devasanathil oru nimisham ezhunnittu nilka. Let us stand in the presence of the Lord. Prayapettavare nammal അവൻ്റെ തലമുറയെ ആർ വിവരിക്കും? Who can explain his generation? നമ്മൾ വിവരിക്കും. We will explain. നമ്മൾ എങ്ങനെ വിവരിക്കും? How will we explain? നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ നിലപാട് കൊണ്ട് നമ്മൾ കർത്താവിൻ്റെ തലമുറയെ വിവരിക്കും. We will explain from our own life and from the stance which we take in our own life. ഓ, കർത്താവ് ജീവിച്ചതിൽ നിന്ന് എത്രയോ തലമുറകൾ കടന്നുപോയി.
How many generations has passed away from the time of Jesus? ഇപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ ഈ ഒരു തലമുറയിൽ ജീവിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. God has called us to be his generation in this 21st century. ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ ജീവിക്കുന്ന തലമുറയിൽ നമ്മൾ അവനെ വിവരിക്കുന്നവർ ഒരു തലമുറയായി നിൽക്കുന്നു. Will we be a generation who is explaining about him in this 21st century? ഇവിടെ അവനു വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. Will we be people living for him? ചില ആത്മീയ അനുഭവങ്ങളെ കുറിച്ചുള്ള ചില പ്രയോഗങ്ങൾക്കപ്പുറത്താണ് ഈ കാര്യങ്ങൾ. It is all beyond some explanation about some spiritual truths. കർത്താവിനെ മുഖാമുഖമായിട്ട് കാണുക, അത് കേവലം ഒരു ദർശനമോ അല്ലെങ്കിൽ ഒരു സ്വപ്നം കണ്ടതോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. I do not mean that a vision or a dream when I say that meeting face to face. നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു രംഗത്ത് എവിടെയെങ്കിലും വെച്ച് യോബ പറഞ്ഞതുപോലെ ഞാൻ ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ ഞാൻ അവനെ കാണുന്നു. Just like Job said that I have had only heard about him, but now my eyes have seen him. അങ്ങനെ കണ്ട മാത്രമേ നമുക്കൊരു തകർച്ച ഉണ്ടാവുകയുള്ളൂ. Only if we see just like that, then only we will be broken in our life. അങ്ങനെ തകർന്നാൽ മാത്രമേ നമ്മൾ നിന്നൊരു സുഗന്ധം പുറപ്പെട്ട് ആ വീടിനെ നിറയ്ക്കുകയുള്ളൂ. Only if we are broken, then the perfume will come out of us and will fill the house. Oh, spadiga parani iniyum palayathu pole aagan okkada unna thagarndu poi. That alabaster veil was broken in such a way that it cannot be brought back together. Paksha adil ninnu uyarna sugandham aa bhavanathe nirachu. But that perfume which came out of it filled the house. Nammalayirikkunna aa sabayil nammalayirikkunna thalamurayil nammil ninnu oru sugandham uyarnu adu anegarkku oru prayojanamayi theerande. Shouldn't the perfume from our own life spread and be a blessing to many in our generation, in our church? Adil koranja onnu konda kartavu thirthippidumo? Will God be satisfied anything less than that? Almiyamaya chila padaprayogangalil nammal thirthippettu nilkarathu. We should not be satisfied in some technical terms of spirituality. Deve avurthe vajanathil paranjirikkunna ee devabhaktaraya aalukalde jeevithathil undayathilla enne sambandhichu yatharthyamayi theeranam. O Lord, those things which happened in the godly men, which is mentioned in the scriptures, should happen in my life also. നമുക്ക് ദൈവസന്നിധിയിലേ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. Let us submit ourselves to the presence of the God. നമ്മളെ ഏതു കാര്യത്തെക്കുറിച്ചും ഏതു കാര്യവും ഒരു അതിനെക്കുറിച്ച് ഒരു ആഗ്രഹം ഉള്ളത് നല്ലതാണ്. It is always good to have a wish about anything. അത് ആഗ്രഹം ഉണ്ടാകണമെങ്കിൽ അതിനെക്കുറിച്ച് കേൾക്കണം. If we need to have that desire, we need to hear about it. ആരും പറയാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? If nobody speaks, how will you hear? And if you do not hear, how will you have faith? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ കേൾവി നമുക്കൊരു ആഗ്രഹത്തെ ഉണ്ടാക്കട്ടെ. Beloved, what we heard today should create a desire in our life. നമുക്ക് ദൈവമുഖം അന്വേഷിക്കാം. Let us seek the face of God. ഇതിനൊരു ഫോർമുല നമുക്ക് പറഞ്ഞു തരാനായിട്ട് കഴിയില്ല. We cannot give a formula for this. ഈ നിലയിലുള്ളവർ ഇപ്പോൾ കൈ ഉയർത്ത് എന്ന് പറഞ്ഞാൽ കാര്യം ശരിയാവുകയില്ല. If I say those who are willing raise your hands, it won't be good. നമ്മൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മളും ദൈവവും തമ്മിൽ മാത്രമുള്ള ഒരു ഇടപാടാണിത്. It is a dealing which we have with our God in our personal life. ദൈവം ചിലപ്പോൾ മാനുഷികമായ ഉപകരണങ്ങളിലൂടെ ആയിരിക്കും നമ്മളെ ബന്ധപ്പെടുക. Maybe God is dealing to us through other people. എങ്കിലും എവിടെയോ എന്നോ ഒരു രംഗത്ത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവാം. But such a thing should happen in our life someday at some time. ദൈവത്തിന്റെ പരമാധികാരത്തിൽ ദൈവം അനുവദിക്കുന്ന ഒരു കാര്യമാണ് ഇത്. It is one thing which God does in his mightiness. ഒരു പക്ഷേ ഒരു വലിയ തകർച്ചയും തുടർന്ന് ഒട്ടേറെ കൊച്ചുകൊച്ചു തകർച്ചകളുമായിട്ടായിരിക്കാം നമ്മുടെ ജീവിതം. Maybe it is a big brokenness in our life and then followed by small brokenness. അല്ലെങ്കിൽ ഒരു പക്ഷേ കുടുംബജീവിതത്തിലൊക്കെ കൊച്ചുകൊച്ചു നുറുക്കങ്ങളിലൂടെ കടന്നുപോയി അവസാനം ഒരു വലിയ തകർച്ചയിലേക്ക് വന്ന് അങ്ങനെയാകാം. Otherwise it may be small brokenness in our family life which results in a greater brokenness. ഏതായാലും പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരമാധികാരത്തിൽ ദൈവം അത് ചെയ്യട്ടെ. Whatever it is, may God do in his wisdom. പക്ഷേ നമുക്ക് അതിനായിട്ട് കർത്താവേ നീ എന്നെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ ആണെങ്കിലും ഞാൻ അതിന് തയ്യാറാണ് എന്ന് നമുക്ക് പറയാം. Let us say to God that Lord, whatever you desire to do in my life, I am ready for it. നമ്മുടെ ആത്മീയതയെ ചില പദപ്രയോഗങ്ങളിലും ചില ധാരണകളിലും വെക്കാതെ അതിനെ പ്രായോഗികതയുമായിട്ട് യഥാർത്ഥത്തിലുള്ള അനുഭവത്തോട് ചേർത്ത് കൊണ്ടുവരിക. Let us not keep our spirituality in some terms or some thought,
But let us bring it into our own personal life. ദൈവം ഈ ആളുകളോട് വ്യക്തിപരമായിട്ട് ബന്ധപ്പെട്ടത് നമ്മൾ കാണും. We see that God was dealing very personally to these people. അങ്ങനെ അവരോട് അങ്ങനെ ബന്ധപ്പെട്ടെങ്കിൽ ഇന്ന് നമ്മളോടും നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാൻ അവിടുന്ന് തയ്യാറാണ്. If God dealt with those people in their time, definitely God is willing to deal with us in our time also. ദൈവം എത്ര വട്ടം പ്രതീക്ഷയോടെ എന്നെയും നിന്നെയും അവരുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒക്കെ വഴിത്തിരിവുകളിൽ കാത്തുനിന്നു. How many times God was eagerly waiting to touch us in our life? എന്നാൽ ആ വഴിത്തിരിവുകളിൽ നമ്മൾ മറ്റു പല തിരക്കുകളിലായി പോയി നമുക്ക് അവനായിട്ട് മാറ്റി വെക്കാൻ ഒരു സമയം ഉണ്ടായിരുന്നില്ല. But in our busy life we did not care for him. We lived for ourselves. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഹലോ ഹെവൻലി ഫാദർ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കുന്നു കർത്താവേ. We are standing in your presence, O Lord. ഞങ്ങൾക്ക് അങ്ങേ ദൈവമേ, ഞങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അവിടെ ഞങ്ങളെ കാണുന്നു. O Lord, you see us just as we are. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം അവിടുത്തേക്ക് വിലപ്പെട്ടതാകയാൽ സ്തോത്രം. We thank you, Lord, because each and every one of our life is so precious to you. കർത്താവേ, നിന്നോട് മാത്രം കാര്യമുള്ളവരായിട്ട് വ്യക്തിപരമായി കണക്ക് തീർക്കുന്നവരാക്കി ഞങ്ങളെ ഇന്ന് നിർത്തണേ കർത്താവേ. Oh Lord, help us also to stand as people who have direct dealing with you. ഒരു ആൾക്കൂട്ടത്തോട് ചേർന്ന് നിൽക്കാനല്ല. It is not to stand among a crowd. കർത്താവേ, വ്യക്തിപരമായിട്ട് നിന്റെ മുമ്പാകെ നിൽക്കാനും. To stand as single, oh Lord, before you. നിന്റെ മുഖം കാണാനും. In order to see your face. ആ മുഖക്കാഴ്ചയിൽ ഞങ്ങൾ തന്നെ ഇനി പഴയ മനുഷ്യരല്ലെന്ന നിലയിൽ തകർന്നു പോകാനും ഞങ്ങൾ ആഗ്രഹമുണ്ട്. And in that sight of yours, oh Lord, we are willing to be broken and transformed in our life. ഞാൻ സഹോദരി സഹോദരന്മാരെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. Lord, I give this brothers and sisters into your hand. തുടർന്ന് ഞങ്ങളോട് സംസാരിക്കണേ കർത്താവേ. Oh Lord, speak to us. യേശുവിന്റെ നാമത്തിൽ തന്നെ. In Jesus' mighty name. Amen. Amen. നമുക്കിരിക്കാം.